ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാമ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ത്രിഗുണങ്ങളുടെ പ്രേരണയാൽ കർമ്മം ചെയ്യുന്ന കർത്താവ്, കർമ്മം, ജ്ഞാനം, ബുദ്ധിശക്തി, ദൃഢനിശ്ചയം ഇവയെ കുറിച്ചെല്ലാം പഠിക്കുകയുണ്ടായി. ഭഗവാൻ പറയുന്നത് ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ജന്മമെടുക്കുന്ന എല്ലാ ജീവജാലങ്ങളും ഈ ഗുണങ്ങൾക്ക് അധീനമായിട്ട് മാത്രമേ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ജീവാത്മാവ് ഭൗതികമായ ഒരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ശരീരത്തിനുള്ളിൽ ജീവാത്മാവ് ബന്ധനത്തിലായതുകൊണ്ട്, ശരീരമാണെങ്കിൽ 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന ഒരു വസ്തുവായതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആ ജീവാത്മാവിന്റെ ആഗ്രഹപ്രകാരം ശരീരത്തിന് പ്രവർത്തിക്കുവാൻ 3 ഗുണങ്ങളെ, പലതരത്തിലുള്ള ചിന്താഗതികൾ, സത്വരജസ് തമോ ഗുണങ്ങളായിട്ടുള്ള ഗുണങ്ങളെ ഭഗവാൻ തരുന്നു. ഒന്നുകിൽ സത്വഗുണത്തിലൂടെ പ്രവർത്തിച്ച് നമുക്ക് ജീവാത്മാവിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കാം. അല്ലെങ്കിലോ രാജസിക താമസിക ഗുണങ്ങളിലൂടെ പ്രവർത്തിച്ച് ജീവാത്മാവിന്റെ വീണ്ടും വീണ്ടും ബന്ധനത്തിലേക്ക് നമുക്ക് പറഞ്ഞുവിടാനും സാധിക്കും. മനുഷ്യ ശരീരം കൊണ്ട് അങ്ങനെ ചോയ്സ് ഉണ്ട്. മനുഷ്യ ശരീരത്തിൽ ഭഗവാൻ ഒരു സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. മനുഷ്യ ശരീരം അപ്പോഴപ്പോൾ ഭഗവാൻ തരുന്നു. ഇതുപോലെ ജീവാത്മാവിന്റെ മോചനത്തിനായിക്കൊണ്ട് നമ്മൾ പ്രയത്നിക്കണം എന്നുള്ള ചിന്താഗതിയോടുകൂടി മനുഷ്യ ശരീരത്തിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അങ്ങനെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഭഗവാൻ പറയുന്നത് സന്യാസവും ത്യാഗവും രണ്ടും മുക്തിയിലേക്ക്. സന്യാസം എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക, ത്യാഗം എന്ന് പറഞ്ഞാൽ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുക. രണ്ടും തന്നെ മോക്ഷത്തിലേക്ക് നയിക്കുന്നു. പക്ഷേ ത്യാഗം എന്നുള്ളത് നമ്മൾ എങ്ങനെ ത്യാഗം അനുഷ്ഠിക്കേണ്ടതാണ്? നിഷ്കാമനായിട്ട് കർമ്മം ചെയ്ത് കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. കാരണം കർമ്മത്തിന്റെ ഫലങ്ങൾ പ്രകാരം നമ്മൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇഷ്ടം, അനിഷ്ടം, മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് പുണ്യകർമ്മങ്ങളാണെങ്കിൽ കൂടെ സാത്വിക, രാജസിക, താമസിക സ്വഭാവത്തിന്റെ പ്രഭാവത്താലാണ് ചെയ്യുന്നത്. അതുമൂലമാണ് നമ്മൾ ബന്ധനത്തിലാക്കപ്പെടുന്നത്. കാരണം ഗുണങ്ങളെ മറികടക്കാതെ നമുക്കൊരിക്കലും തന്നെ പരിശുദ്ധനാകാനോ പിന്നെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനോ സാധ്യമല്ല. അപ്പോൾ ഭഗവാൻ പറയുന്നത് ബ്രഹ്മലോകം മുതൽക്ക് താഴെയുള്ള എല്ലാ ലോകങ്ങളിലും ഈ ഗുണത്തിന്റെ പ്രഭാവം കാണപ്പെടുന്നു. കാരണം എല്ലാ ലോകങ്ങളിലും ഭൗതികമായ ശരീരമാണുള്ളത്. അതുകൊണ്ട് അവിടെയെല്ലാം ഈ ഗുണത്തിന്റെ പ്രഭാവം കാണപ്പെടുന്നു. ഇനി 41 മുതലുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത് ആ ഗുണത്തിന്റെ പ്രഭാവത്താൽ ഒരു ജീവാത്മാവിന് ഒരു മനുഷ്യ ശരീരം ലഭിക്കുന്നതോടുകൂടി ഈ ഗുണത്തിന്റെയും പ്രഭാവത്താൽ കർമ്മം ചെയ്യാനുള്ള ഒരു സ്വഭാവം ലഭിക്കുന്നു. അതിനനുസരിച്ചുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യുകയും ചെയ്യുന്നു.
അപ്പോൾ അവനവന്റെ ആ പ്രവർത്തിക്കനുസരിച്ച് ഭഗവാന്റെ സേവനങ്ങളും ചെയ്ത് ഒരാൾക്ക് എങ്ങനെ മുക്തിയിലേക്ക് ഉയരാൻ സാധിക്കും? അതാണ് അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത്. തന്റെ ജോലിയിലൂടെ അല്ലെങ്കിൽ തന്റെ കർമ്മത്തിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്. പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. അപ്പോൾ അവനവന്റെ കർമ്മം ചെയ്ത് അതിലൂടെ ഭഗവാനെ ആരാധിക്കുക, അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുകയും അതോടൊപ്പം ആ കർത്തവ്യത്തിന്റെ ഫലത്തിൽ നിന്ന് ഭഗവാന്റെ ആരാധനകളും നടത്തുന്നതാണ് ശരിയായിട്ടുള്ള ത്യാഗം. അല്ലാതെ കർമ്മം ചെയ്യുകയും കർമ്മത്തിന്റെ ഫലം സ്വയമേവ അനുഭവിക്കുന്നത് സ്വാർത്ഥതയാണ്. ആ കർമ്മത്തിന്റെ ഫലം ഉപയോഗിച്ച് നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാനെ ആരാധിക്കുമ്പോൾ അതാണ് ശരിയായിട്ടുള്ള ത്യാഗം എന്ന് പറയുന്നത്. അതിലൂടെ കർമ്മഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് ത്രിഗുണങ്ങളാണ്. എന്നിട്ടും നിഷ്കാമ കർമ്മയോഗത്തിൽ ബ്രാഹ്മണനായോ ക്ഷത്രിയനായോ വൈശ്യനായോ ശൂദ്രനായോ പ്രവർത്തിച്ച് ആ പ്രവൃത്തിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഒരാൾക്ക് കർമ്മത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പോൾ നിഷ്കാമ കർമ്മയോഗത്തിലൂടെ നമുക്ക് ഏത് സ്വഭാവമാണോ ലഭിച്ചിട്ടുള്ളത്, സത്വഗുണമാണ് നമ്മിൽ മുന്നിട്ട് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ബ്രാഹ്മണീയ ഗുണമായിരിക്കും. കാരണം ആ ബ്രാഹ്മണ ഗുണത്തിൽ ഒരു ബ്രാഹ്മണൻ എങ്ങനെ പ്രവർത്തിക്കുന്നു? പഠന പാഠന യജന യാചന ദാന പരിഗ്രഹ. ബ്രാഹ്മണൻ സ്വയം പഠിക്കുന്നു, മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. യജ്ഞങ്ങൾ ചെയ്യുന്നു, മറ്റുള്ളവരെ കൊണ്ട് യജ്ഞങ്ങൾ ചെയ്യിക്കുകയും ചെയ്യുന്നു. കൂടാതെ ദാനം സ്വീകരിക്കുന്നു, മറ്റുള്ളവർക്ക് ദാനം കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് ബ്രാഹ്മണന്റെ പ്രവൃത്തിയായിട്ട് കാണുന്നത്. സത്വഗുണത്തിലുള്ള ഒരാൾ ഇങ്ങനെ സ്വയം ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണം, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ താല്പര്യം ഉണ്ടാകുകയും വേണം. പക്ഷെ ഇതിലൊന്നിലും തന്നെ നിഷ്കാമനായിട്ട് പ്രവർത്തിക്കണം. ആ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കരുത്. അതുപോലെ ക്ഷത്രിയൻ ഒരു ഭരണാധികാരി, ആ ഭരണാധികാരിയും നിസ്വാർത്ഥനായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ആ ഭരണാധികാരിയുടെ നിയന്ത്രണത്തിലുള്ള ജനങ്ങളാകട്ടെ മൃഗങ്ങളാകട്ടെ എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കി അവരെ സംരക്ഷിക്കേണ്ടത് എന്റെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ക്ഷത്രിയൻ നിഷ്കാമനായിട്ട് പ്രവർത്തിക്കണം. അതുപോലെ വൈശ്യനും ശൂദ്രനും എല്ലാവരും അവരവരുടെ ഗുണങ്ങൾക്കനുസരിച്ച് ലഭിച്ചിരിക്കുന്ന സ്വഭാവത്തോടു കൂടി അവനവന്റെ കർത്തവ്യങ്ങൾ നിറവേറ്റി. എങ്ങനെ? നിഷ്കാമനായിട്ട് കർത്തവ്യങ്ങൾ നിറവേറ്റി. എന്ത് ചെയ്യണം? ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതെ രക്ഷപ്പെടാൻ സാധിക്കും, മുക്തനാകാൻ സാധിക്കും. ഈ ജോലി തെറ്റായി ചെയ്താലും മറ്റൊരാളുടെ തൊഴിൽ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. അതായത് അവനവന് ലഭിച്ചിട്ടുള്ള കർമ്മം, അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച് ലഭിച്ചിട്ടുള്ള കർമ്മം കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. അത് ചെയ്യുന്നത് എനിക്ക് കഠിനമായി തോന്നുന്നു, പക്ഷേ മറ്റൊരാളുടെ ധർമ്മമാണ് ശരിയായിട്ട് എനിക്ക് നന്നായി തോന്നുന്നു, അതെനിക്ക് ഇനിയും നല്ലവണ്ണം ചെയ്യാൻ സാധിക്കും എന്ന് ഒരിക്കലും ചിന്തിക്കരുത് എന്ന് ഭഗവാൻ പറയുന്നു. അവനവന്റെ ഗുണത്തിനും സ്വഭാവത്തിനും അനുസരിച്ച് ഏത് പ്രവൃത്തിയാണോ നമ്മൾ ചെയ്യാനുള്ളത് അത് തന്നെ നമ്മൾ ചെയ്യണം. അത് തെറ്റാണെങ്കിൽ കൂടെ, അത് റിസൾട്ട് ശരിയായി വന്നില്ലെങ്കിൽ കൂടെ ഭഗവാൻ പറയുന്നത് അങ്ങനെയാണ്. കാരണം വിധിച്ച കർമ്മങ്ങളെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും പാപകരമായ പ്രതികരണങ്ങൾ ബാധിക്കില്ല. അവനവന്റെ കർത്തവ്യം നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ അത് തെറ്റായി ചെയ്താലും അതിന്റെ ഫലം ശരിയായി വന്നില്ലെങ്കിലും നമുക്ക് പാപപ്രതികരണം ബാധിക്കില്ല. ഇപ്പോൾ അർജുനനോട് പറയുന്നത് പോലെ എക്സാമ്പിൾ ആയിട്ട് അങ്ങനെയാണ്. അർജുനൻ ക്ഷത്രിയനാണ്, യുദ്ധം ചെയ്യുന്നത് അർജുനന്റെ കടമയാണ്. പക്ഷെ അർജുനൻ പറഞ്ഞത് ഞാൻ യുദ്ധം ചെയ്യുന്നില്ല, ഞാൻ സന്യാസം സ്വീകരിച്ച് കാട്ടിലേക്ക് പോകാൻ പോകുന്നു. അത് ഒരു ബ്രാഹ്മണന്റെ അല്ലെങ്കിൽ സന്യാസിയുടെ ഒരു ഭക്തന്റെ ചുമതലയാണ്. പക്ഷെ അർജുനന്റെ ചുമതല യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്, ക്ഷത്രിയനായതുകൊണ്ട്. അപ്പോൾ ഭഗവാൻ ഇവിടെ പറയുന്നത് അവനവന്റെ ധർമ്മം ചെയ്യുക, അവനവന്റെ കർമ്മം അനുഷ്ഠിക്കുക. മറ്റുള്ളവരുടെ കർമ്മം നമുക്ക് ശരിയായി ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുമെങ്കിൽ പോലും അവനവന്റെ കർത്തവ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് പാപമാണ് എന്ന് പറയുന്നു. അപ്പോൾ അതാണ് അടുത്ത സെക്ഷനിലെ സംഗ്രഹമായിട്ട് പറയുന്നത് 41 മുതൽ 48 വരെ. അപ്പോൾ
19 മുതൽ 40 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ ത്രിഗുണങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് പഠിപ്പിക്കുകയുണ്ടായി. 41 മുതൽ 48 വരെയുള്ള ശ്ലോകങ്ങളിൽ സകാമ കർമ്മത്തിൽ നിന്ന് നിഷ്കാമ കർമ്മ യോഗത്തിലേക്ക് ഉയരുന്നത് എങ്ങനെ, അവനവന്റെ കർത്തവ്യം അനുഷ്ഠിച്ച് എങ്ങനെ നിഷ്കാമ കർമ്മ യോഗത്തിലേക്ക് ഉയരാം എന്ന് പറയുന്നു. 49 മുതൽ 55 വരെ നിഷ്കാമ കർമ്മ യോഗത്തിലൂടെ മോക്ഷത്തിലേക്ക്, പിന്നീട് മോക്ഷം എന്ന് പറയുമ്പോൾ ഗുണങ്ങളെ മറികടന്ന് പരിശുദ്ധമായ ശുദ്ധ സത്വത്തിലേക്ക് ഉയരുക, ആത്മജ്ഞാനം സമ്പാദിക്കുന്ന അവസ്ഥ, ബ്രഹ്മ നിർവാണം പോകുന്ന അവസ്ഥ. അവിടെ നിന്നുകൊണ്ട് വീണ്ടും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് പരിശുദ്ധ ഭക്തനായിട്ട് ഉയരാൻ സാധിക്കും. 56 മുതൽ 60 വരെ അങ്ങനെയുള്ള ശുദ്ധമായ ഭക്തി സേവനത്തിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന് പറയുന്നു. 61 മുതൽ 63 വരെ കൂടുതൽ രഹസ്യമായ അറിവ്, പരമാത്മാവിനെ കീഴടങ്ങുക. 64 മുതൽ 66 വരെ ഏറ്റവും രഹസ്യാത്മകമായ അറിവ്, ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുക. അതാണ് ഇന്നത്തെ സെക്ഷനിലുള്ളത്. അപ്പോൾ 41-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ബ്രാഹ്മണനെയും ക്ഷത്രിയനെയും വൈശ്യനെയും ശൂദ്രനെയും തിരിച്ചറിയുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി ഉണ്ടാകുന്ന സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ഈ 4 വിഭാഗക്കാരെ നമ്മൾ തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് ത്രിഗുണങ്ങളെ ആധാരമാക്കി അവരിൽ ഉണ്ടാകുന്ന ആ സ്വഭാവ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറയുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഇവരിൽ കാണപ്പെടുന്ന സ്വഭാവ വ്യത്യാസങ്ങൾ? ബ്രാഹ്മണന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? ക്ഷത്രിയന്റെ സ്വഭാവം എങ്ങനെയായിരിക്കും? വൈശ്യ ശൂദ്രന്മാരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും? ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വഭാവം രൂപപ്പെടുന്നു. ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും കർമ്മങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എന്നിൽ സത്വഗുണം ഉണ്ടെങ്കിൽ എനിക്ക് ആധ്യാത്മികമായ ഗ്രന്ഥങ്ങൾ വായിക്കാനും പഠിക്കാനും പറഞ്ഞു കൊടുക്കാനുമുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു. അല്ലാതെ ഞാൻ എനിക്ക് ആ ഒരു ഗുണമുള്ളപ്പോൾ ഞാൻ ക്ഷത്രിയ ഗുണത്തിലൂടെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണ്. കാരണം ഇതിലൂടെ പോയാൽ മാത്രമേ എന്റെ മാർഗം പരിശുദ്ധമാകുന്നുള്ളൂ, എനിക്ക് എന്റെ ജീവാത്മാവിനെ പരിശുദ്ധമാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ തെറ്റായ ഗുണത്തിന്റെയും സ്വഭാവവും ഏറ്റെടുക്കുന്നത് തെറ്റാണ് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ബ്രാഹ്മണരുടെ ഗുണം എന്താണ് എന്നിവിടെ പറയുന്നു. ശമോദമസ്തപഃ ശൗചം ശാന്തി രാജ്യവമേവച ജ്ഞാനം വിജ്ഞാനം ആസ്തിക്യം ബ്രഹ്മകർമ്മ സ്വഭാവജം. ഒരു ബ്രാഹ്മണനിൽ സത്വഗുണത്തിന്റെ പ്രഭാവം മൂലം ബ്രാഹ്മണനിൽ ഈ തരത്തിലുള്ള ഗുണങ്ങളെല്ലാം കാണപ്പെടുന്നു. ശാന്തത, ആത്മസംയമനം, തപസ്, വിശുദ്ധി, ക്ഷമ, സത്യസന്ധത, ജ്ഞാനം, വിജ്ഞാനം, ആസ്തിക്യം എന്നിവയാണ് ബ്രാഹ്മണരുടെ പ്രവർത്തികളുടെ ഗുണവിശേഷങ്ങൾ. അപ്പോൾ സത്വഗുണം മുന്നിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്, ആ ഒരു വ്യക്തിക്ക് സത്വഗുണത്തിന്റെ പ്രഭാവത്താൽ ഇങ്ങനെയുള്ള ഗുണങ്ങളെല്ലാം രൂപപ്പെട്ടു വരുന്നു. അതിനനുസരിച്ച് സത്യം പറയാനും ആത്മസംഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും സ്വയം ഓസ്റ്ററിറ്റി അല്ലെങ്കിൽ തപസ് അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനും സ്വയം വിശുദ്ധിയോടുകൂടി ആന്തരികവും ബാഹ്യവുമായ വിശുദ്ധിയോടുകൂടി ഇരിക്കാൻ ആ വ്യക്തിക്ക്, ആ സത്വഗുണത്തിലുള്ള വ്യക്തിക്ക് സാധിക്കുന്നു. സത്യസന്ധത, ജ്ഞാനം ആർജിക്കാനുള്ള കഴിവുണ്ടാകുന്നു. പിന്നെ ആ ജ്ഞാനം സ്വന്തം ജീവിതത്തിൽ പകർത്തുക, അതാണ് വിജ്ഞാനം, ആസ്തിക്യം എന്നിവ ആ വ്യക്തിയിൽ കാണപ്പെടുന്നു. രാജസിക ഗുണമുള്ള വ്യക്തിയിൽ ശൗര്യം, തേജോ, ധൃതിർ, ദാക്ഷ്യം, യുദ്ധേ ചാപ്യപലായനം, ദാനമീശ്വര ഭാവശ്ചാ ക്ഷാത്രം കർമ്മ സ്വഭാവജം. രാജസിക സ്വഭാവം ക്ഷത്രിയരിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. ആ ക്ഷത്രിയർക്ക് കർമ്മം ചെയ്യാനുള്ള, കർമ്മം ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കണം എന്നുള്ള ആഗ്രഹം കൂടുതലുള്ളവരായിരിക്കും. അവർക്ക് കർമ്മം ചെയ്യാൻ ഒരു മടിയും ഉണ്ടാകുന്നില്ല. കഠിനമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ക്ഷത്രിയർക്ക് അല്ലെങ്കിൽ രാജസിക സ്വഭാവമുള്ളവർക്ക് ആഗ്രഹമുണ്ടാകുന്നു. അങ്ങനെ അവരിൽ പരാക്രമം, ബലം, ദൃഢനിശ്ചയം, നൈപുണ്യം, യുദ്ധത്തിൽ ധൈര്യം, ഔദാര്യം, നേതൃത്വം എന്നിവയാണ് ക്ഷത്രിയരുടെ പ്രവർത്തികളുടെ സ്വാഭാവിക ഗുണങ്ങൾ. അപ്പോൾ
ഇതെല്ലാം ഉള്ള ഒരു വ്യക്തി, ഞാൻ ഇതെല്ലാം ഉപേക്ഷിച്ച്, ഇതെല്ലാം എന്റെ ഗുണങ്ങളാണ്, എന്നിട്ടും ഞാൻ അവയിൽ സംതൃപ്തനാകാതെ ഒരു ബ്രാഹ്മണന്റെ വൃത്തിക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ അത് പാപകരമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അവനവന്റെ ഗുണത്തിനനുസരിച്ച് നമ്മിൽ ഓരോ സ്വഭാവം രൂപപ്പെട്ടു വരുന്നു, ഓരോ പ്രത്യേക ഗുണങ്ങളും വളർന്നു വരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൂടാതെ വൈശ്യരുടെയും ശൂദ്രരുടെയും സ്വഭാവം എന്തായിരിക്കും? കൃഷി ഗോരക്ഷ്യ വാണിജ്യം വൈശ്യ കർമ്മ സ്വഭാവജം പരിചര്യാത്മകം കർമ്മ ശൂദ്രസ്യാഭി സ്വഭാവജം. കൃഷി ഗോരക്ഷ വ്യാപാരം എന്നിവ വൈശ്യർക്ക് സ്വാഭാവികങ്ങളായ കർമ്മങ്ങളാണ്. ബ്രാഹ്മണ ഗുണമുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ സത്വഗുണമുള്ള ഒരാൾക്ക് ഒരിക്കലും വ്യാപാരം ചെയ്യാനോ വാണിജ്യം ചെയ്യാനോ ഉള്ള കഴിവ് ഉണ്ടാകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ സ്വഭാവപ്രകാരം സത്യസന്ധതയോടുകൂടി ജീവിക്കാനാണ് അദ്ദേഹത്തിന് താല്പര്യം. അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ വാണിജ്യം ചെയ്യാൻ സാധിക്കും, വ്യവസായം ചെയ്യാൻ സാധിക്കും, വ്യാപാരം ചെയ്യാൻ സാധിക്കും? അപ്പോൾ അത് പ്രത്യേകമായ ഗുണം തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു വൈശ്യന്റെ ഗുണങ്ങൾ കൃഷി ചെയ്യാനും ഗോക്കളെ പരിപാലിക്കാനും വാണിജ്യം വ്യവസായം മുതലായവ ചെയ്യാനുമുള്ള കഴിവ് രാജസിക താമസിക ഗുണത്തിന്റെ മിശ്രണമായിട്ടുള്ള വൈശ്യന്മാരിൽ കാണപ്പെടുന്നു. അതുപോലെ പൂർണ്ണമായിട്ടും താമസിക ഗുണമുള്ള വ്യക്തികളെ ശൂദ്രന്മാർ എന്ന് വിളിക്കുന്നു. അവരുടെ കഴിവെന്താണ്? അവർക്കുള്ള ഗുണം മറ്റുള്ളവരെ എല്ലാം പരിപാലിക്കുക. അതാണ്. അവർ അധ്വാനം ചെയ്ത് മറ്റുള്ളവർക്കുള്ള സേവനങ്ങൾ ചെയ്യുകയാണ് ശൂദ്രന്മാരുടെ സ്വഭാവമായിട്ട് പറയുന്നത്. ഇങ്ങനെയുള്ള 4 ആശ്രമങ്ങൾ സാത്വിക രാജസിക താമസിക സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ 4 ആശ്രമങ്ങളായിട്ട് മനുഷ്യരെ വേർതിരിച്ചിരിക്കുന്നു, മനുഷ്യരിൽ കാണപ്പെടുന്നു. ഇങ്ങനെയുള്ള 4 ആശ്രമങ്ങൾ സത്വരജസ് തമോ ഗുണത്തിന്റെ പ്രഭാവം മൂലം ഓരോരുത്തരും പ്രവർത്തിക്കുമ്പോൾ ഈ 4 വിധത്തിലുള്ള ഗുണങ്ങൾ ഓരോരുത്തരിലും കാണപ്പെടുന്നു. അതിനനുസരിച്ച് നമ്മളിപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങളെ ഇപ്പോൾ കാണാനില്ല സമൂഹത്തിൽ. വാസ്തവത്തിൽ അങ്ങനെയുള്ള വ്യത്യാസം സമൂഹത്തിൽ ഉണ്ടായിരിക്കും. കാരണം ഒരു മനുഷ്യന്റെ സ്വഭാവവും ഗുണങ്ങളും മറ്റൊരാളിൽ നിന്ന് പൂർണ്ണമായിട്ടും വ്യത്യാസമാണ്. അപ്പോൾ മുൻകാലങ്ങളിൽ ഇതിനനുസരിച്ചുള്ള ഒരു ജീവിത രീതിയായിരുന്നു എല്ലാവരും തെരഞ്ഞെടുത്തിരുന്നത്. നമ്മൾ മുൻകാലങ്ങളിൽ എല്ലാവരും ഗുരുകുലത്തിലാണ് കുട്ടികളെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഗുരുവിന് ആ കുട്ടികളുടെ 5 വയസ്സാവുമ്പോൾ തന്നെ ഗുരുകുലത്തിലേക്ക് പറഞ്ഞു വിടുന്നു. അപ്പോൾ ആ കുട്ടികൾ വളർന്നു വരുന്നതിനനുസരിച്ച് അവരുടെ ഗുണങ്ങളെയും സ്വഭാവങ്ങളെയും ഗുരുവിന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനനുസരിച്ചുള്ള ശിക്ഷണം ഗുരു ആ കുട്ടികൾക്ക് കൊടുക്കുന്നു. സാത്വിക ഗുണത്തിലുള്ള ഒരു കുട്ടിക്ക് ഗുരു ആധ്യാത്മിക ജ്ഞാനം പകർന്നു കൊടുക്കുന്നു. രാജസിക സ്വഭാവമുള്ള ഒരാൾക്ക് ക്ഷത്രിയന്മാരുടെ ആയോധന വിദ്യകളും മറ്റുള്ള ഭരണപാഠവങ്ങളും എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഒരു സമൂഹത്തെ ഗുരുകുലത്തിലൂടെ വാർത്തെടുക്കാൻ സാധിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസം എല്ലാം മാറിപ്പോയി. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള 4 വിഭാഗത്തെ വേർതിരിച്ച് കാണുവാനും സാധ്യമല്ല. എങ്കിലും ഓരോ മനുഷ്യനിലും ഈ ഗുണങ്ങൾ കാണപ്പെടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിനനുസരിച്ച് അവനവന്റെ സ്വഭാവത്തിനും ഗുണത്തിനും അനുസരിച്ച് കർമ്മം ചെയ്ത് എങ്ങനെ മുക്തനാകാം എന്നാണ് ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. സ്വേ സ്വേ കർമ്മണ്യഭിരതഃ സംസിദ്ധിം ലഭതേ നരഃ സ്വകർമ്മ നിരതഃ സിദ്ധിം യഥാ വിന്ദതീത ശൃണു. സ്വാഭാവികങ്ങളായ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നാൽ മനുഷ്യന് പൂർണ്ണത നേടാം. എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. സ്വാഭാവികങ്ങളായ പ്രവർത്തികൾ എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള ഗുണത്തിനനുസരിച്ചുള്ള അവനവന്റെ സ്വഭാവത്തിനനുസരിച്ച് പ്രവർത്തികൾ ചെയ്ത് എങ്ങനെ പരിശുദ്ധനാകാം, പൂർണ്ണതയിലേക്ക് നമുക്ക് നീങ്ങാൻ സാധിക്കും. അതാണ് ഭഗവാൻ പറയുന്നത്. യദപ്രവൃത്തിർഭൂതാനാം യേന സർവമിദം തദം സ്വകർമ്മണ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. സർവജീവികളുടെയും പ്രഭവസ്ഥാനവും സർവവ്യാപിയുമായ ഭഗവാനെ ആരാധിക്കുക നിമിത്തം സ്വകർമ്മങ്ങളിൽ കൂടി ഒരു വ്യക്തിക്ക് പരിപൂർണതയിലെത്താം. അപ്പോൾ ഭഗവാനെ ആരാധിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. എങ്ങനെ ആരാധിക്കണം? ഭഗവാനെ നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കണം. ആദ്യം സർവജീവികളുടെയും പ്രഭവസ്ഥാനമായിട്ടുള്ള ഭഗവാൻ
എന്നാലോ സർവവ്യാപിയുമാണ്. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ ആരാധിക്കണം. അങ്ങനെയുള്ള ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തെ നമ്മൾ ആരാധിക്കണം. എങ്ങനെ? സ്വകർമ്മങ്ങളിൽ കൂടി. എങ്ങനെയാണ് സ്വകർമ്മങ്ങളിൽ കൂടി ഭഗവാനെ ആരാധിക്കുന്നത്? നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത്. ഇവിടെ കാണാം, ഒരു ബ്രാഹ്മണന്റെ വൃത്തി എന്ന് പറയുമ്പോൾ, പ്രവർത്തികൾ എന്ന് പറയുമ്പോൾ, അദ്ദേഹം നിഷ്കാമനായിട്ട് തന്റെ സ്വഭാവത്തിലൂടെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കി ഭഗവാന്റെ സേവകൾ ചെയ്ത് അത് മറ്റുള്ളവർക്കും കൂടെ പകർന്നു കൊടുക്കുക, നിഷ്കാമനായിട്ട്. അങ്ങനെയുള്ള പ്രവർത്തികളിലൂടെ സ്വയം പരിശുദ്ധനാകാൻ സാധിക്കും. കാരണം കർമ്മം, ഈ ഭൂമിയിൽ കർമ്മം തന്നിരിക്കുന്നത്, ഭഗവാൻ കർമ്മം ചെയ്യാനുള്ള അവസരം തന്നിരിക്കുന്നത് ആ കർമ്മത്തിലൂടെ നമ്മൾ പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഒരു ക്ഷത്രിയൻ ജീവജാലങ്ങളെല്ലാം തന്നെ ഭഗവത് അംശമാണ് എന്നുള്ള അറിവ് കരസ്ഥമാക്കണം. എന്നിട്ട് ആ ജീവജാലങ്ങളെയെല്ലാം നിസ്വാർത്ഥനായിട്ട് പരിപാലിക്കണം. ഒരിക്കലും സ്വാർത്ഥതയോടുകൂടി ആരെയും തന്റെ നേട്ടത്തിനായിക്കൊണ്ട് ഒരാളെയും ഉപദ്രവിക്കാതെ, തന്റെ സ്വാർത്ഥതയിൽ, തന്റെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നിസ്വാർത്ഥനായിട്ട് ഭഗവാന്റെ സേവകനായിക്കൊണ്ട് ഒരു ഭരണാധികാരി തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനും തന്റെ ആ കർമ്മങ്ങളിലൂടെ പരിശുദ്ധനാകാൻ സാധിക്കും. അതുപോലെ തന്നെ വൈശ്യനും ശൂദ്രനും നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. അങ്ങനെ സ്വകർമ്മങ്ങളിൽ കൂടി ഒരാൾക്ക് ഭഗവാനെ ആരാധിക്കുകയും കൂടെ ചെയ്ത് പരിപൂർണനാകാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് ഉടമയായ ഋഷികേശനാണ് തന്നെ ഒരു സവിശേഷ പ്രവൃത്തിക്കായി നിയോഗിച്ചിട്ടുള്ളത് എന്ന് ഓരോരുത്തർക്കും ഓർമ്മ വേണം. ആ കർമ്മത്തിന്റെ ഫലം കൊണ്ട് അവർ ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുകയും വേണം. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇങ്ങനെ അനുഷ്ഠിച്ചു പോന്നാൽ ഏത് വിഷയവും ഭഗവാന്റെ അനുഗ്രഹത്താൽ സുഗ്രാഹ്യമായി തീരും. അതാണ് ജീവിതത്തിന്റെ പരിപൂർണത. അങ്ങനെയുള്ള ഒരു ഭക്തനെ ഉദ്ധരിക്കുന്ന ചുമതല ഭഗവാൻ സ്വയം ഏറ്റെടുക്കുന്നു. അതാണ് ജീവിതത്തിന്റെ പരമോന്നഗതി എന്നാണ് ഭഗവാൻ പറയുന്നത്. ഓരോരുത്തരും അവനവന് ലഭിച്ചിട്ടുള്ള സ്വഭാവത്തിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിക്കാതെ ഭഗവാന് അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ സേവനത്തിലൂടെ പരിപൂർണതയിലേക്ക് എത്തുവാൻ പരിശ്രമിക്കുക. ആ സമയത്ത് നമ്മൾ ഒരിക്കലും നമുക്ക് ലഭിച്ചിട്ടുള്ള ആ കർത്തവ്യങ്ങൾ ശ്രേഷ്ഠമല്ല എന്ന് വിചാരിക്കരുത്. അവ കഠിനമാണ് എന്ന് വിചാരിക്കരുത്. കഷ്ടപ്പാടാണ് എന്ന് വിചാരിച്ചത് ചെയ്യാതിരിക്കരുത് എന്നാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ശ്രേയാൻ സ്വധർമ്മോ വിഗുണഃ പരധർമാ സ്വനുഷ്ഠിതാത് സ്വഭാവനിയതം കർമ്മ കുർവൻ ആപ്നോതി കിൽബിഷം. അന്യന്റെ കർമ്മം ഭംഗിയായി ചെയ്യുന്നതിനേക്കാൾ നന്ന് കുറ്റമറ്റതായില്ലെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ട പ്രവൃത്തി ചെയ്യുക എന്നതാണ്. സ്വഭാവത്തിനനുസരിച്ച് നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ഏർപ്പെടുന്നവർക്ക് പാപപ്രതികരണം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് തോന്നും തനിക്ക് എത്രമാത്രം കഷ്ടപ്പെട്ട കർത്തവ്യങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കർമ്മങ്ങൾ വളരെ എളുപ്പമായിട്ട് തോന്നുന്നു. അന്യോന്യം എക്സ്ചേഞ്ച് ചെയ്യാൻ ഒരിക്കലും പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം നമ്മുടെ മുൻജന്മ കർമ്മഫലത്തിനനുസരിച്ചാണ് നമുക്ക് ഈ ശരീരം ലഭിച്ചിരിക്കുന്നത്. ഈ ശരീരത്തിൽ നമുക്ക് ചെയ്യുവാനായിട്ട് പ്രത്യേക കർത്തവ്യങ്ങൾ ഭഗവാൻ തന്നിരിക്കുന്നു. എന്തിനായിട്ടുണ്ട്? ആ കർത്തവ്യങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ ജീവാത്മാവിനെ പരിശുദ്ധിയിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവനവന്റെ കർത്തവ്യങ്ങൾ അത് കഠിനമാണെങ്കിലും അത് ചെയ്യുന്നതിലൂടെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ശരി, അവനവന്റെ കർത്തവ്യങ്ങൾ നിഷ്കാമമായിട്ട് അനുഷ്ഠിക്കുക. ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്. മറ്റുള്ളവരുടെ കർമ്മത്തെ സ്വീകരിക്കാൻ പരിശ്രമിക്കരുത് എന്ന് ഭഗവാൻ പറയുന്നു. ഓരോരുത്തരുടെയും തൊഴിലിനെ സംബന്ധിക്കുന്ന കർത്തവ്യങ്ങൾ ഭഗവത്ഗീതയിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് താന്താങ്ങളുടെ സ്വഭാവാനുസൃതമായി ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെ മുമ്പ് നിർദ്ദേശിച്ചു. ഒരു കൂട്ടർക്ക് വിധിക്കപ്പെട്ടവ മറ്റുള്ളവർ അനുകരിക്കരുത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ ഒരു ബ്രാഹ്മണൻ തനിക്ക് ലഭിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ കഠിനമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ക്ഷത്രിയന്റെയോ ശൂദ്രന്റെയോ പ്രവൃത്തിക്ക് പോകാൻ പാടില്ല എന്ന് ഭഗവാൻ പറയുന്നു.
അവനവന്റെ കർമ്മം കഠിനമാണെങ്കിലും സ്വയം അത് അനുഷ്ഠിക്കുക. അതുമൂലം ഉന്നതിയിലേക്ക് ഉയരാൻ സാധിക്കും. ശൂദ്രന്റെ സ്വഭാവമുള്ള ഒരാൾ, അയാൾക്ക് ബുദ്ധിശക്തി കുറവായിരിക്കും, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള കഴിവ് കുറവായിരിക്കും. അങ്ങനെയുള്ള വ്യക്തി ഒരിക്കലും താൻ ജ്ഞാനിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ കൊടുക്കാൻ ഒരു ആചാര്യനായിട്ട് ഒരിക്കലും മുതിരരുത്. അത് പാപകർമ്മമായിട്ട് മാറുന്നു. കാരണം ആ ശൂദ്രന്റെ സ്വഭാവമുള്ള ഒരു വ്യക്തിക്ക് മുൻജന്മ കർമ്മപ്രകാരം അയാൾക്ക് ഒരിക്കലും തന്നെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള കഴിവ് ഉണ്ടാകുന്നില്ല. ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹം ബ്രാഹ്മണ വൃത്തിയിലേക്ക് ഉയരും, സത്വഗുണത്തിലേക്ക് ഉയരും. അപ്പോൾ പക്ഷേ സത്വഗുണമല്ല തനിക്കുള്ളത്, താമസിക ഗുണമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു, അലസതയോടെ ജീവിക്കുന്നു, ഉദാസീനനായിരിക്കുന്നു. അങ്ങനെ എല്ലാം ഉള്ള ഒരു വ്യക്തി, താമസിക ഗുണമുള്ള ഒരു വ്യക്തി താൻ സ്വയം ആചാര്യനാണ് എന്ന് പറയുകയാണെങ്കിലോ, ഒരു സത്വഗുണത്തിലുള്ള ഒരു ബ്രാഹ്മണന്റെ പ്രവൃത്തി സ്വയം അനുഷ്ഠിക്കാൻ മുതിർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാപപ്രതികരണം അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവനവന്റെ ഗുണത്തിനനുസരിച്ചുള്ള സ്വഭാവം എന്താണോ അത് മാത്രം നമ്മൾ അനുഷ്ഠിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഭഗവത് പ്രീതിക്ക് വേണ്ടി ആയിരിക്കണം മനുഷ്യന്റെ പ്രവൃത്തി. ക്ഷത്രിയനാകട്ടെ, വൈശ്യനാകട്ടെ, ശൂദ്രനാകട്ടെ, തന്റെ പ്രവൃത്തി കൊണ്ട് ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അവൻ ഏത് വകുപ്പിൽപ്പെടുന്നു എന്നതിന് പ്രസക്തിയില്ല. കാരണം ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും അവനവന്റെ കർമ്മം ചെയ്ത് ഭഗവാനെ സേവിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഒരാളുടെ ഗുണത്തെയോ കർമ്മത്തെയോ സ്വഭാവത്തെയോ ജാതിയെയോ ഒന്നും തന്നെ നോക്കുന്നില്ല. പിന്നെയോ ഭഗവാൻ നോക്കുന്നത് ആ നിഷ്കാമനായിട്ട് ആത്മാർത്ഥതയോടുകൂടി എന്നെ ഭജിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. അത് ബ്രാഹ്മണനാകട്ടെ, ക്ഷത്രിയനാകട്ടെ, വൈശ്യനാകട്ടെ, ശൂദ്രനാകട്ടെ, ഭഗവാൻ ആരെയും വ്യത്യാസമില്ല. കാരണം അതെല്ലാം ശാരീരികമായിട്ടുള്ള പോസ്റ്റുകളാണ്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എല്ലാം തന്നെ വാസ്തവത്തിൽ ആ ശരീരത്തിനുള്ളിലുള്ളത് ജീവാത്മാവാണ്. ആ ജീവാത്മാവിനാണ് ഭഗവാനുമായിട്ട് ബന്ധമുള്ളത്, ശരീരത്തിനല്ല. അതുകൊണ്ട് ഇതെല്ലാം തന്നെ ശരീരത്തിന്റെ ഡെസിഗ്നേഷൻസ് ആണ്. ഭഗവാൻ നോക്കുന്നത് നമ്മുടെ ആത്മാർത്ഥതയും ഭക്തിയും മാത്രമാണ്. അപ്പോൾ നമ്മൾ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്നുള്ളതല്ല പ്രസക്തി. പിന്നെയോ നമ്മുടെ സ്വഭാവം അനുസരിച്ച് കർമ്മം ചെയ്ത് ഭഗവാനെ സേവിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് പ്രസക്തിയായിട്ടുള്ളത്. അതാണ് നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മം എന്നാണ് മനസ്സിലാക്കേണ്ടത്. യജ്ഞത്തിന് വേണ്ടി, വിഷ്ണു ഭഗവാന് വേണ്ടി ഓരോ മനുഷ്യനും കർമ്മം ചെയ്യണം. സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നത് എന്തും ബന്ധന കാരണമായി തീരും. അങ്ങനെ ഭഗവാൻ ഇവിടെ പറയുന്നു, അവനവന്റെ ഗുണത്തിനനുസരിച്ച് ലഭിച്ചിട്ടുള്ള സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് പരിശുദ്ധനാകാൻ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. അപ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാൻ അവനവന്റെ കർമ്മങ്ങൾ തന്നെ ഓരോരുത്തരും ചെയ്യണമെന്ന് പറയുന്നത്? അത് കഠിനമാണെങ്കിലും തെറ്റായി ചെയ്യുകയാണെങ്കിലും. കാരണം ഭഗവാൻ പറയുന്നു, സഹജം കർമ്മ കൗന്തേയ സദോഷം അഭിനത്യചേത് സർവാരംഭാ ഹി ദോഷേണ ധൂമേനാഗ്നിരിവാവൃതാഃ. അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ എല്ലാ ഉദ്യമങ്ങളും ഏതെങ്കിലും ദോഷത്താൽ മൂടപ്പെട്ടിരിക്കും. അതുകൊണ്ട് തനിക്ക് സ്വാഭാവികമായിട്ടുള്ള കർമ്മം അത് ദോഷങ്ങൾ നിറഞ്ഞതായാൽ പോലും ഉപേക്ഷിക്കാവുന്നതല്ല. അപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ വളരെയധികം കഠിനമാണ്, കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്, ദോഷങ്ങളുണ്ട്. അതിൽ നിന്ന് ഒരു ലാഭവും ലഭിക്കില്ല, ഞാൻ ഒരിക്കലും ജയിക്കില്ല, അങ്ങനെയെല്ലാം വിചാരിച്ചത് ഉപേക്ഷിക്കരുത്. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാ കർമ്മങ്ങൾക്കും ദോഷമുണ്ടായിരിക്കും. കാരണം എല്ലാം തന്നെ ഗുണത്തിന്റെ പ്രഭാവത്താൽ നിർവഹിക്കുന്നതാണ്. അതുകൊണ്ട് ആ മലിനമാക്കപ്പെട്ട ഗുണത്താൽ മലിനമാക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എല്ലാ കർമ്മങ്ങൾക്കും ദോഷമുണ്ടാകും. അപ്പോൾ അത് വിചാരിച്ച് നമ്മൾ ദോഷമുള്ളതാണ് എന്ന് വിചാരിച്ച് ഉപേക്ഷിക്കരുത്. കാരണം അഗ്നി പുകയാൽ മൂടപ്പെട്ടിരിക്കുന്നത് പോലെ. പക്ഷേ ആ അഗ്നിയുടെ പുക മാറിക്കഴിഞ്ഞാൽ അഗ്നി ആളിക്കത്തുന്നു. അതുപോലെ ദോഷങ്ങൾ നിറഞ്ഞതാണെങ്കിലും ആ കർത്തവ്യങ്ങൾക്ക് നമ്മളെ പരിശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവനവന്റെ കർത്തവ്യം ഭംഗിയായി നിർവഹിക്കാൻ പരിശ്രമിക്കുക. അതിലൂടെ ഭഗവാനെ സേവിക്കുകയും ചെയ്യുക. അങ്ങനെ നമുക്ക് സ്വയം പരിശുദ്ധമാകാൻ സാധിക്കും. അങ്ങനെ അടുത്ത സെക്ഷനിൽ ഭഗവാൻ പറയുന്നത്, അങ്ങനെ അവനവന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ച്
നമ്മൾ മുന്നേറുമ്പോൾ, ഭഗവാന്റെ ആരാധനയിലും കൂടെ മുന്നേറുമ്പോൾ, ആ കർത്തവ്യത്തിന്റെ, ആ കർമ്മത്തിന്റെ പ്രഭാവത്താൽ അല്ലെങ്കിൽ ഭഗവാന്റെ സേവനയാൽ നമ്മൾ ആ പ്രതികരണങ്ങളെല്ലാം തന്നെ നീങ്ങി, കർമ്മഫലങ്ങളെല്ലാം നീങ്ങി പരിശുദ്ധരാകുന്നു. അങ്ങനെ ബ്രഹ്മ താൻ ആരാണ് എന്നുള്ള അറിവ് ജീവാത്മാവിനുണ്ടാകുന്നു. അവബോധം പരിശുദ്ധമാകുന്നു. പ്രതികരണരഹിതമായ ജോലിയിൽ നിന്ന് ജ്ഞാനയോഗയിലൂടെ ബ്രഹ്മൻ വേദിയിലേക്കും ശുദ്ധമായ ഭക്തി സേവനത്തിലേക്കും. അപ്പോൾ അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യുകയും ഭഗവാന്റെ സേവനങ്ങളും ചെയ്യുകയോ വഴി നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുന്നു. കർമ്മഫലങ്ങളെല്ലാം ഇല്ലാതാകുന്നതോടുകൂടി പരിശുദ്ധമാകുന്ന അവസ്ഥയിൽ, അവബോധം പരിശുദ്ധമാകുമ്പോൾ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ ജ്ഞാനം ലഭിക്കുന്നു. താൻ ഭഗവത് അംശമായ ആത്മാവാണ് എന്നുള്ള അറിവിലേക്ക് ആ ജീവാത്മാവ് ഉയരുന്നു. ശരീരത്തിനുള്ളിലാണ് വസിക്കുന്നതെങ്കിലും ശരീരവുമായിട്ട് വേർപെട്ടിരിക്കുവാൻ ജീവാത്മാവിന് സാധിക്കുന്നു. അവിടെ നിന്ന് പിന്നീട് ഭക്തിയുത സേവനത്തിലേക്ക്, ശുദ്ധ പരിശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് ജീവാത്മാവിന് ഉയരാം. 49 മുതൽ 55 വരെയുള്ള ശ്ലോകങ്ങളിൽ ഇതാണ് പറയുന്നത്. നിഷ്കാമ കർമ്മയോഗം, വിരക്തമായ കർമ്മങ്ങൾ, അതായത് ഭൗതികമായ ആസക്തി ഇല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ ഒരാൾക്ക് നന്മയും അവൻ തന്റെ ശരീരമല്ല എന്ന അറിവും നേടിക്കൊടുക്കുന്നു. ഒടുവിൽ അവൻ ബ്രഹ്മൻ സ്ഥാനത്ത്, അതായത് തന്റെ യഥാർത്ഥ പൊസിഷൻ എന്താണോ ആത്മാവിന്റെ, ബ്രഹ്മഭൂയായ കൽപ്പതേ, താൻ ബ്രഹ്മമാണ്, ഭഗവത് അംശമാണ്, ആധ്യാത്മികനാണ് എന്നുള്ള അറിവ് സ്വയം വ്യക്തമാകുന്നു. ഈ വേദിയിൽ അവിടെ നിന്നുകൊണ്ട് താൻ ഭഗവതംശമായ ആത്മാവാണ് എന്നുള്ള അറിവോടുകൂടി ആ ശരീരം ഉപയോഗിച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് വഴി ഒരാൾ ഭഗവത് ധാമത്തിലേക്ക് എത്തുന്നു, പരിശുദ്ധ ഭക്തനാകുന്നു. അദ്ദേഹം ശരീരവും ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം തന്നെ പരിശുദ്ധമാകുന്നു ആ അവസ്ഥയിൽ. അപ്പോൾ നിഷ്കാമ കർമ്മയിൽ നിന്ന് മോക്ഷം, പിന്നീട് ഭക്തി സേവനമാണ് ഈ സെക്ഷനിൽ പറയുന്നത്. 49 മുതൽ 55 വരെയുള്ള ശ്ലോകങ്ങളിൽ കർമ്മയോഗയിൽ നിന്ന് ജ്ഞാനയോഗത്തിലേക്ക്, ആത്മജ്ഞാനം നേടുന്ന ആ പ്രക്രിയ. ആർക്കൊക്കെ ജ്ഞാനയോഗയിൽ ഏർപ്പെടാം? ആത്മസംയമനം നേടിയവനും അനാസക്തനും ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം നേടാൻ സാധിക്കും. 49ാമത്തെ ശ്ലോകം. ആത്മസംയമനം നേടിയവനും അനാസക്തനും ഭൗതിക സുഖഭോഗങ്ങളെല്ലാം അവഗണിച്ചവനുമായ ഒരാൾക്ക് ത്യാഗ പരിശീലനത്തിലൂടെ, ത്യാഗ പരിശീലനം എന്ന് പറയുമ്പോൾ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുക, അങ്ങനെയുള്ള ത്യാഗ പരിശീലനത്തിലൂടെ പ്രതികരണങ്ങളിൽ നിന്നുള്ള പരമമായ മോചനം, കർമ്മഫലത്തെ മുഴുവനും ഇല്ലാതാക്കാൻ ഇത്ര നാളും അനേക ലക്ഷക്കണക്കിന് വർഷങ്ങളായി ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വന്നിട്ട് അന്ന് തുടക്കം മുതൽക്ക് ഇന്ന് വരെയുള്ള എല്ലാ കർമ്മഫലങ്ങളെയും ഇല്ലാതാക്കി സ്വയം പരിശുദ്ധനാകുവാൻ സാധിക്കുന്നു ജീവാത്മാവിന്. അങ്ങനെ ഗുണത്തിന്റെ പ്രഭാവത്തിൽ നിന്നുള്ള മോചനം, ഭൗതികമായ ആസക്തിയിൽ നിന്നുള്ള മോചനം, സ്വന്തം അജ്ഞാനത്തിൽ നിന്നുള്ള മോചനം, താൻ ആരാണ് എന്നുള്ള അറിവ് ആ ജീവാത്മാവിന് ആ സമയത്ത് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. താൻ പരമപുരുഷന്റെ ഒരംശം മാത്രമാണ് എന്നും തന്മൂലം സ്വകർമ്മഫലങ്ങൾ അനുഭവിക്കാനുള്ള അവകാശം തനിക്കില്ല എന്നും എപ്പോഴും ഓർക്കുന്നതാണ് യഥാർത്ഥമായ ത്യാഗം. താൻ ഭഗവത് അംശമാകയാൽ തന്റെ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കേണ്ടത് ഭഗവാനാണ്. ഇതാണ് ശരിയായ കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ സന്യാസി. ആ മനസ്ഥിതിയുള്ള ഒരാൾക്ക് തന്റെ പ്രവൃത്തികൾ പരമപുരുഷന് വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ള സംതൃപ്തി ഉള്ളതിനാൽ ഭൗതിക വസ്തുക്കളിൽ ആസക്തി ഉണ്ടാകുന്നില്ല. ഭഗവത് സേവനത്തിൽ നിന്ന് നേടാവുന്ന അതീന്ദ്രിയ ആനന്ദത്തിൽ ഒഴികെ മറ്റൊന്നിലും സുഖം കാണാത്ത നിലയിലായിരിക്കും അയാൾ. അങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഭഗവാന് വേണ്ടിയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്, ഭഗവാന്റെ സന്തോഷത്തിനാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള ഉടമസ്ഥാവകാശ ബോധവും നമ്മൾ ഏറ്റെടുക്കുന്നില്ല. പൂർണ്ണമായിട്ടും എല്ലാം തന്നെ ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യുന്നു. ആ അവസ്ഥയിൽ പരിപൂർണമായിട്ടുള്ള ആ പരിശുദ്ധി, പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതാക്കി പരിശുദ്ധിയിലേക്ക് ഉയരാൻ സാധിക്കുന്നു. സിദ്ധിം പ്രാപ്തോ യഥാ ബ്രഹ്മ തഥാ പ്നോതി നിബോധമേ
സമാസേനൈവ കൗന്ദേയ നിഷ്ഠാ ജ്ഞാനസ്യ യാ പരാ. ഇങ്ങനെ ഭഗവാൻ 50ാമത്തെ ശ്ലോകത്തിൽ അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ നിലയിലെത്തിയവന് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം പ്രാപിക്കാൻ ഉതകുന്ന പദ്ധതിയെ പറ്റി ഇനി സംക്ഷിപ്തമായി പറയാം. എന്നിൽ നിന്ന് അറിയുക. അപ്പോൾ അങ്ങനെ സ്വയം പരിശുദ്ധനാകുന്ന അവസ്ഥ, എല്ലാ കർമ്മഫലങ്ങളും നീങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, ശരീരബോധത്തിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു, ത്രിഗുണങ്ങളെ മറികടന്ന് വിശുദ്ധ സത്വത്തിൽ എത്തിയിരിക്കുന്നു. ആ അവസ്ഥയിൽ ജീവാത്മാവിന്റെ അവബോധം വെള്ളം പോലെ പരിശുദ്ധമാകുന്ന അവസ്ഥ, ആ അവസ്ഥയിൽ തന്നെ കുറിച്ചുള്ള അറിവ് സ്വയം കരസ്ഥമാക്കിയ ആ അവസ്ഥ, അതാണ് താൻ ബ്രഹ്മമാണ്, ഭഗവത് അംശമാണ് എന്ന് അറിയുന്ന ആ അവസ്ഥ. ആ അവസ്ഥയിൽ എങ്ങനെയാണ് ഒരാൾ പ്രവർത്തിക്കുന്നത്? അയാളുടെ പ്രവർത്തനങ്ങൾ, അയാളുടെ ചിന്താഗതി എല്ലാം എങ്ങനെയായിരിക്കും? അതാണ് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. ഒരാൾക്ക് എങ്ങനെ ബ്രഹ്മപദം കൈവരിക്കാം? ഭഗവാൻ കൃഷ്ണൻ ഇപ്പോൾ സംഗ്രഹിക്കാൻ പോകുന്ന ഒരാൾക്ക് എങ്ങനെ പരമമായ പൂർണ്ണതയായ ബ്രഹ്മപദം, അതായത് താൻ ആധ്യാത്മികനാണ് എന്നുള്ള അറിവിലേക്ക് അയാൾ ഉയരുകയാണ്. ശരീരബോധത്തിൽ നിന്ന് താൻ, നമ്മുടെ എല്ലാം വിചാരം ഇപ്പോൾ നമ്മൾ ഈ ശരീരമാണ് എന്നാണ്. അതിൽ നിന്ന് മോചനം ലഭിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഭഗവാൻ പറഞ്ഞതുപോലെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്ത് കർമ്മഫലത്തെ എല്ലാം ഇല്ലാതാക്കി കഴിഞ്ഞാൽ ഒരവസ്ഥയിൽ നമ്മൾ എല്ലാ കർമ്മഫലങ്ങളും ഇല്ലാതാകുമ്പോൾ നമുക്ക് സ്വയം ആ ജ്ഞാനം കൈവരുന്നു. ആ അവസ്ഥയാണ് ബ്രഹ്മപദം എന്ന് പറയുന്നത്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആത്യന്തിക ഉന്നതിയായ ബ്രഹ്മപദം, ഏറ്റവും ഉയർന്ന അറിവിന്റെ ഘട്ടം. അത് എങ്ങനെയാണ് കരസ്ഥമാക്കാൻ സാധിക്കുന്നത് എന്ന് 3 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. എന്താണ് ചെയ്യേണ്ടത്? തന്റെ ബുദ്ധിയാൽ ശുദ്ധീകരിക്കപ്പെട്ട് സ്ഥിരനിശ്ചയനായി മനസ്സിനെ നിയന്ത്രിച്ച് ഭോഗവിഷയങ്ങളെ ത്യജിച്ച് രാഗദ്വേഷങ്ങൾ തീണ്ടാതെ വിജന സ്ഥലത്ത് താമസിച്ച് ഭക്ഷണം നന്നേ ചുരുക്കി ശരീരം, മനസ്സ്, വാക്ക് ഇവയെ കീഴടക്കി ധ്യാനയോഗം അനുഷ്ഠിക്കുന്നയാൾ വിരക്തനായും മിഥ്യ അഹങ്കാരം, ബലത്തെ കുറിച്ചുള്ള മതം, മിഥ്യ അഭിമാനം, കാമം, ക്രോധം, ഭൗതിക ദ്രവ്യങ്ങളിൽ ആഗ്രഹം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞും തെറ്റായ അതീശത്വ ബോധമില്ലാതെയും ശാന്തനായി തീരുന്നു. ആ അവസ്ഥയിൽ അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അവബോധം പൂർണ്ണമായിട്ടും പരിശുദ്ധമാകുകയാണ്. ശരീരബോധത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പരിശുദ്ധമായ അവബോധം, ആ അവസ്ഥയിൽ ശാന്തനായി തീരുന്നു അദ്ദേഹം. പിന്നീട് നിശ്ചയമായും ആത്മസാക്ഷാത്കാരം നേടിയെടുക്കുന്നു. ആ അവസ്ഥയിൽ താൻ ആധ്യാത്മികനാണ് എന്നുള്ള അറിവ് അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. അദ്ദേഹത്തിന് പിന്നീട് ഭൗതികമായ കൽമഷങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. താൻ ഭഗവത് അംശമാണ് എന്നുള്ള അറിവ് അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. അങ്ങനെ പരമമായ ശാന്തി നേടുവാൻ സാധിക്കുന്നു. ബ്രഹ്മഭൂത പ്രസന്നാത്മാ നശോചതി ന കാംക്ഷതി തമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. അങ്ങനെ അവബോധം പരിശുദ്ധമായി താൻ ഭഗവത് അംശമാണ് എന്നുള്ള അറിവ് ലഭിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന് പരിപൂർണമായിട്ടുള്ള ഭക്തിയുത സേവനത്തിലേക്ക് ഉയരാൻ സാധിക്കും. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച്, അതായത് നമ്മൾ വെറും ബ്രഹ്മമാണ്, സമീപമിരിക്കുന്ന ജീവാത്മാവിന്റെ സമീപമിരിക്കുന്ന ആ പരമാത്മാവ് പരബ്രഹ്മമാണ്. അപ്പോൾ ആ പരബ്രഹ്മാവിനെ കുറിച്ചുള്ള അറിവ് ജീവാത്മാവിന് ഉണ്ടാകുന്നു. ആത്മജ്ഞാനത്തിലൂടെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് ലഭിക്കുന്നു. അതാണ് പരബ്രഹ്മ സാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ താൻ ആരാണ് എന്നുള്ള അറിവ് ലഭിക്കുന്നതാണ് ബ്രഹ്മസാക്ഷാത്കാരം. ഞാൻ ഭഗവത് അംശമായ ജീവാത്മാവാണ് എന്നുള്ള അറിവ് ലഭിക്കുന്നത്, തന്നെ കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കുന്ന ആ കോൺഷ്യസ്നസ് പ്യുവർ ആകുന്ന അവസ്ഥയാണ് ബ്രഹ്മസാക്ഷാത്കാരം. ആ അവസ്ഥയിൽ നിന്ന് പിന്നീട് ഭഗവാനെ കുറിച്ചുള്ള അറിവും ലഭിക്കുമ്പോൾ പരബ്രഹ്മ സാക്ഷാത്കാരമായി ആ അവസ്ഥയിൽ പരമാനന്ദം അനുഭവിക്കുന്നു. ഭഗവാനോട് തുല്യനാകുന്നു ഗുണത്തിൽ. സത്യചിത്ത ആനന്ദമയനാണ് ഭഗവാൻ. ജീവാത്മാവും അങ്ങനെ തന്നെ. പക്ഷെ നമ്മളിപ്പോൾ അതെല്ലാം മറന്ന് അജ്ഞാനത്തിലാണ്. പക്ഷെ ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ജീവാത്മാവിന് സത്യചിത്ത ആനന്ദമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കുന്നു.
ആത്മജ്ഞാനത്തിലൂടെ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. കാരണം എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ്, എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവ് വസിക്കുന്നുണ്ട് എന്നുള്ള അറിവുള്ളത് കൊണ്ട് എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണുന്നു. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ആ അവസ്ഥയിൽ ജീവാത്മാവ് പരമാത്മാവിനെ സേവിക്കുന്ന അവസ്ഥ. നമ്മളിപ്പോൾ ശരീരബോധത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്. നമുക്ക് ആത്മജ്ഞാനം ലഭിച്ചിട്ടില്ല. എന്നാൽ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞ ഒരു വ്യക്തി, ആ ജീവാത്മാവ് ആണ് ഭഗവാനെ സേവിക്കുന്നത്. ആ അവബോധത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്. അതാണ് പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം. അദ്ദേഹത്തിന് തന്റെ ആ പരിശുദ്ധമായ ഇന്ദ്രിയങ്ങളിലൂടെ ആ പരമാത്മാവിനെ, ഭഗവാനെ സേവിക്കാൻ സാധിക്കുന്നു. അതാണ് ബ്രഹ്മഭൂത അവസ്ഥ എന്ന് പറയുന്നത്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ. എപ്പോഴും ആനന്ദമയനായി തിരിക്കുവാനായിട്ട് ആ ജീവാത്മാവിന് സാധിക്കുന്നു. ന ശോചതി ന കാക്ഷതി. ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. ദുഃഖമാകട്ടെ, സന്തോഷമാകട്ടെ, ഒന്നും തന്നെ ബാധിക്കുന്നില്ല. എന്നാൽ പറയുമ്പോൾ ശരീരത്തിനുള്ളിലാണ് ഇരിക്കുന്നത് എങ്കിലും ആ ശാരീരികമായിട്ടുള്ള ഒരു ആകാംക്ഷയും ബാധിക്കുന്നില്ല. കാരണം ശരീരവും കൂടെ പരിശുദ്ധമായിട്ടുള്ള അവസ്ഥയാണത്. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിലൂടെ ആ ജീവാത്മാവിന് ഭക്തിയാ മാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. ആ ഭക്തിയുത സേവനത്തിലൂടെ ജീവാത്മാവ് പരമാത്മാവിനെ സേവിക്കാൻ ആരംഭിക്കുന്നതോടുകൂടി ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് ലഭിക്കുന്നു. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ആ ഭക്തന് പിന്നീട് ശരീരം നശിച്ചു കഴിഞ്ഞാൽ ഭഗവത് ധാമത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. അപ്പോൾ ആദ്യം വേണ്ടത് നമ്മൾ നിഷ്കാമ കർമ്മങ്ങൾ ചെയ്ത് അവബോധത്തെ പരിശുദ്ധമാക്കുക, ആത്മജ്ഞാനം നേടുക, പിന്നീട് പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കുക. ഭക്തിയുത സേവനത്തിലൂടെ പരിശുദ്ധ ഭക്തിയിലേക്ക് നമ്മൾ ഉയരുക. ആ അവസ്ഥയിൽ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് നമുക്കുണ്ടാകുന്നു. അങ്ങനെ ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഭൗതിക സങ്കല്പങ്ങൾ ഒഴിഞ്ഞ് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയ ശേഷം ഭക്തിയുത സേവനം എങ്ങനെ ആരംഭിക്കുന്നു? ഭഗവാനെ പറ്റി ശ്രവിക്കുന്നതിലൂടെ ഈ ശ്രവണത്തിന്റെ ഫലം ബ്രഹ്മഭൂതാവസ്ഥ വളരുന്നു, ഭൗതിക കൽമഷങ്ങൾ മാഞ്ഞു പോകുന്നു, പൂർണ്ണമായ ഭഗവത് ജ്ഞാനം കൈവരുന്നു. പരമമായ സത്യം മനസ്സിലാക്കാനുള്ള യോഗ്യത എന്താണ്? ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ പൂർണ്ണ അംശങ്ങളെയോ കുറിച്ച് ഭക്തിഹീനർക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. പാണ്ഡിത്യം കൊണ്ടോ ഊഹാപോഹങ്ങൾ കൊണ്ടോ യൂണിവേഴ്സിറ്റി ബിരുദങ്ങൾ കൊണ്ടോ കൃഷ്ണനെ കുറിച്ച് അറിയാനാകില്ല. കൃഷ്ണനെ അറിയാനുള്ള ഒരേ ഒരു വഴി ശുദ്ധമായ ഭക്തിയുത സേവനം. ഒരു ശുദ്ധ ഭക്തന്റെ മാർഗനിർദ്ദേശപ്രകാരം ഭക്തി സേവനം കൂടാതെ പരമമായ സത്യം എപ്പോഴും മറഞ്ഞിരിക്കുന്നു. അപ്പോൾ കൃഷ്ണനെ അറിയാനുള്ള ഒരേ ഒരു വഴി ഇതുപോലെ ബ്രഹ്മഭൂത അവസ്ഥയിലേക്ക് എത്തിയ ഒരു ശുദ്ധ ഭക്തനിൽ നിന്ന് തന്നെ നമ്മൾ കേട്ട് മനസ്സിലാക്കണം. അദ്ദേഹം, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ആത്മജ്ഞാനം നേടിയത് കൊണ്ട് അദ്ദേഹത്തിന് നമ്മളെ പോലുള്ള ജീവാത്മാക്കളെ ആ അറിവിലേക്ക് നയിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ആധ്യാത്മിക ആചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മജ്ഞാനം നേടിയിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് നമുക്ക് ജ്ഞാനം പകർന്നു തരാനുള്ള കഴിവുണ്ട്. അതുപോലെ ഇവിടെ പറയുന്നു, കൃഷ്ണനെ അറിയാനുള്ള ഒരേ ഒരു വഴി അത് മാത്രമാണ് സ്വയം ബ്രഹ്മഭൂത അവസ്ഥയിലെത്തിയ ഒരു ആചാര്യനിൽ നിന്ന് തന്നെ കേട്ട് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം തന്നെ പഠിക്കണം എന്ന് പറയുന്നത്. കാരണം സ്വയം അദ്ദേഹം ആ ആത്മജ്ഞാനത്തിലേക്ക് എത്തിയ വ്യക്തിയായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ വ്യാഖ്യാനങ്ങളെല്ലാം തന്നെ നമ്മളെ ശരിയായ ദിശയിലേക്ക് നയിക്കുവാൻ പ്രാപ്തിയുള്ളതാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം തന്നെ നമ്മൾ പഠിക്കണം എന്ന് പറയുന്നത്.
കൃഷ്ണന്റെ ധാമമായ ആത്മീയ സാമ്രാജ്യം പോകാൻ അർഹരാരാണ്? കൃഷ്ണശാസ്ത്രത്തെ പറ്റി പൂർണ്ണ ജ്ഞാനം നേടിയവർ. അവർക്ക് മാത്രമേ, ഭഗവാൻ പറയുന്നത് പോലെ ഭഗവാൻ സ്വയം പരിശുദ്ധനായതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ പ്രാപിക്കണമെങ്കിൽ നമ്മളും പൂർണ്ണമായിട്ടും പരിശുദ്ധരാകണം. ഇപ്പോൾ ഭൗതികമായ ശരീരബോധത്തിലാണ്. അതിൽ നിന്നെല്ലാം ഉയർന്ന് ആത്മജ്ഞാനം നേടി ആ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടു കൂടി മാത്രമേ നമുക്ക് ഭഗവാന്റെ ധാമം പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന്റെ പ്രാരംഭഘട്ടമാണ് നമ്മളിപ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന് നിവേദ്യം അർപ്പിച്ച പ്രസാദം സ്വീകരിക്കുകയും എല്ലാം തന്നെ പ്രാരംഭഘട്ടമാണ്. നമ്മുടെ കർമ്മഫലങ്ങളെ കുറേശ്ശെയായിട്ട് ഇല്ലാതാക്കാനുള്ള വഴികളാണ് അതെല്ലാം. അങ്ങനെ പരിശുദ്ധമായിട്ട് നമ്മൾ പൂർണ്ണ കോൺസെൻട്രേഷനിലൂടെ നമ്മൾ ഭഗവാനെ എപ്പോൾ നാമം ജപിക്കാൻ ആരംഭിക്കുന്നുവോ ആ സമയത്ത് നമ്മുടെ കർമ്മഫലങ്ങളെല്ലാം ഇല്ലാതായി എന്നർത്ഥമാകുന്നു. അതുകൊണ്ടാണ് പ്രഭുപാദ പറയുന്നത്, നിഷ്ഠയോടുകൂടി, കൃത്യനിഷ്ഠയോടുകൂടി ദിവസവും നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കണം, ഭഗവാന്റെ പ്രസാദം മാത്രം സേവിക്കുക. കാരണം മറ്റുള്ള വസ്തുക്കളിലൂടെ നമുക്ക് കർമ്മഫലം നമ്മളെ ബാധിക്കുന്നു. നേദിക്കാത്ത ഭക്ഷണം കഴിക്കുമ്പോൾ കർമ്മഫലം നമ്മളെ ബാധിക്കുന്നു. കാരണം നമ്മൾ ഹോട്ടലുകളിൽ നിന്നെല്ലാം ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അതെല്ലാം കുക്ക് ചെയ്തത് വേറെ ആരൊക്കെയാണ്? അവരുടെ മാനസികാവസ്ഥ, അതായത് പ്രഭുപാദ പറയുന്നത്, നമ്മൾ ആഹാരം പാചകം ചെയ്യുമ്പോൾ നമ്മുടെ മാനസികാവസ്ഥ എന്താണോ അത് ആ ആഹാരത്തിലും കലരുന്നു, സൂക്ഷ്മമായിട്ട് നമ്മൾ അറിയുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ ഭക്തന്മാരല്ലാത്തവർ കുക്ക് ചെയ്യുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ അവരുടെ ആ മാനസികാവസ്ഥയും കൂടെ നമ്മിൽ പ്രവേശിക്കാൻ ഇടയുണ്ട്. ഇതെല്ലാം സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നാമജപം ചെയ്യണം, എന്നിട്ട് കുക്ക് ചെയ്തിട്ട് ഭഗവാന് നിവേദിച്ചിട്ട് ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ ഉപദേശിക്കുന്നത് കർമ്മഫലങ്ങളെ മാക്സിമം നമ്മിൽ നിന്ന് ദൂരെ നിർത്തുവാനായിട്ടാണ്. അല്ലാതെ ഈ നിബന്ധനകളും നിയമങ്ങളും എല്ലാം തന്നെ കൂടുതൽ കർമ്മഫലം നമ്മിലേക്ക് വരാതിരിക്കാനുള്ള വഴികളാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് നിവേദിച്ച ഭക്ഷണം കഴിക്കണം എന്ന് നിർബന്ധിക്കുന്നത്. അപ്പോൾ അത് കഷ്ടമാണ് എല്ലാവർക്കും, വീട്ടിലെല്ലാവരും ഇത് ഫോളോ ചെയ്യുന്നില്ല, അതുകൊണ്ട് കഷ്ടമായിരിക്കും എന്നെല്ലാം അറിയാം. എങ്കിലും മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക. ഭഗവാന് എല്ലാ ഭക്ഷണങ്ങളും നേദിക്കാൻ സാധിച്ചില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് നേദിക്കാൻ പറ്റുന്നതെല്ലാം നേദിക്കുക, എന്നിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ക്രമേണ നമുക്ക് ഉയരുവാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം മൂലം നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ഉയരുവാൻ സാധിക്കും. പക്ഷെ നമ്മൾ ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യാതിരിക്കരുത്. ഭഗവാന് ദിവസവും നേദിക്കണം, അത് കഴിക്കണം, അങ്ങനെ അതിനുള്ള ആഗ്രഹം നമ്മിൽ ഉണ്ടാകണം. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ശ്രമിക്കുന്നത് നമ്മളെ ക്രമേണ കർമ്മഫലം ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നു. ഇനി ഭഗവാൻ അടുത്ത സെക്ഷനിൽ ആ ശുദ്ധ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്താണ് ലഭിക്കുന്നത്, അത് ആ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. 56 മുതൽ 60 വരെ ഭക്തിയുടെ വേദിയിലുള്ള ഒരാൾ ഭഗവാന്റെ കൽപ്പനയ്ക്ക് കീഴിലാണ് പ്രവർത്തിക്കേണ്ടത്. പൂർണ്ണമായും ഭഗവാനിൽ ആശ്രയിക്കുകയും അവനെ കുറിച്ച് പൂർണ്ണ ബോധവാനായിരിക്കുകയും വേണം. അങ്ങനെ ഒരാൾ ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ നിന്ന് സ്വതന്ത്രനാകും. അപ്പോൾ പരിശുദ്ധ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഭഗവാൻ ഇനി പറയാൻ പോകുന്നത്. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദാവാപ്നോതിം ശാശ്വതം പദമവ്യയം. അപ്പോൾ ബ്രഹ്മഭൂത അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നു എന്ന് നേരത്തെ പറഞ്ഞു. ആത്മജ്ഞാനം ലഭിച്ച വ്യക്തി അങ്ങനെ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ അറിവ് സമ്പാദിക്കാൻ കഴിയും എന്നും പറഞ്ഞു. ഇനി ഭഗവാൻ പറയുന്നത്, അങ്ങനെ ഏത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അങ്ങനെയുള്ള പരിശുദ്ധമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എല്ലാ കർമ്മങ്ങളിലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്നു. നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു അഹങ്കാരമുണ്ട്, ഇതെനിക്ക് ചെയ്യാൻ സാധിക്കും, എന്റെ കഴിവിൽ എനിക്ക് അഹങ്കാരം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ എനിക്ക് സാധിച്ചില്ലെങ്കിൽ എന്റെ വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാം വിളിക്കുന്നു, അവരുടെ ബുദ്ധിശക്തിയെ നമ്മൾ ആശ്രയിക്കുന്നു. നേരെ മറിച്ച് ഒരു പരിശുദ്ധ ഭക്തൻ പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളിലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്നു.
ഭഗവാന്റെ നിയന്ത്രണത്തിലൂടെ ഭഗവാൻ എന്ത് നിർദ്ദേശിക്കുന്നുവോ അതനുസരിക്കാനാണ് പരിശുദ്ധ ഭക്തൻ പരിശ്രമിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ട് 100% ഭഗവാന്റെ കീഴിൽ ഭഗവാന്റെ ആശ്രയത്തിൽ വർത്തിക്കുന്ന ഒരു ഭക്തനാണ് ഭഗവാന്റെ ധാമത്തിൽ പോകാൻ സാധിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഭഗവാന്റെ സംരക്ഷണത്തിൽ ഭഗവാന്റെ ആശ്രയത്തിൽ പൂർണ്ണമായിട്ടും ഇരിക്കാൻ നമ്മൾ ശ്രമിക്കണം. എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ എൻ്റെ ഭക്തനെ വ്യക്തിപരമായി സംരക്ഷിക്കുകയും അവനെ നേരിട്ട് എൻ്റെ പരമമായ ധാമത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഏതു തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും ഭഗവാനെ മാത്രം ആശ്രയിക്കുന്ന ഭഗവാന്റെ വിശുദ്ധ ഭക്തൻ ഭഗവാന്റെ നേരിട്ടുള്ള സംരക്ഷണത്തിലായിരിക്കും. അങ്ങനെ ഭഗവാന്റെ കാരുണ്യത്താൽ അനശ്വരവും ശാശ്വതവുമായ ഭഗവാന്റെ ധാമം പ്രാപിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്റെ സേവനത്തിന്റെ സ്വഭാവവും ഗുണനിലവാരവും എന്തായിരിക്കും? അയാൾക്ക് സമയപരിധി ഒന്നുമില്ല. ദിവസത്തിൽ 24 മണിക്കൂറും 100% ഭഗവാന്റെ നിർദ്ദേശപ്രകാരമുള്ള കർമ്മങ്ങളിലാണ് അയാൾ ഏർപ്പെടുന്നത്. ആ പരമപദത്തിൽ മാറ്റങ്ങളില്ല. എല്ലാം ശാശ്വതവും ജ്ഞാനസമ്പന്നവും അവ്യയവുമാണ്. ഭഗവാന്റെ ധാമം എന്നുള്ളത് ശാശ്വതമാണ്, ഒരു മാറ്റവും ഇല്ലാത്തതാണ്, അവ്യയമാണ്, നശിക്കാത്തതാണ്, പൂർണ്ണമായും ജ്ഞാനം ഉള്ളതാണ്. മത്പ്രസാദാത് അവാപ്നോതി, ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവാന്റെ സംരക്ഷണത്താൽ അങ്ങനെയുള്ള ഭക്തന് ഭഗവാന്റെ പരമപദം ലഭിക്കുന്നു. എങ്ങനെയാണ് സംരക്ഷണം ലഭിക്കുന്നത്? ഒരു ശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ ഭഗവാന്റെ പ്രതിനിധിയുടെയോ നിർദ്ദേശപ്രകാരം മാത്രം പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഭഗവാന്റെ സംരക്ഷണം അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഭക്തന്റെ ആശ്രിത മനോഭാവമാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ചേതസാ സർവകർമാണി മയി സന്യസ്യ മത്പരഃ ബുദ്ധിയോഗമുപാശ്രിത്യ മച്ചിത്തഃ സതതം ഭവാം. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കൂ. ഭഗവാൻ നമ്മളോട് പറയുകയാണ്. അതുകൊണ്ട് സകല കർമ്മങ്ങളിലും ഭഗവാനെ ആശ്രയിക്കുക. എന്നിട്ട് ഭഗവാന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ ഭഗവാനെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. ഏത് കർമ്മമാണെങ്കിലും ഭഗവാനെ ആശ്രയിച്ച് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കണം. എന്നിട്ടോ ഭഗവാന്റെ സംരക്ഷണത്തിലായിരിക്കണം നമ്മുടെ പ്രവർത്തനം. പിന്നെ ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഭക്തന്റെ ആ സംരക്ഷണം ഭഗവാൻ ഏറ്റെടുക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കൃഷ്ണാവബോധത്തിലുള്ളതായിരിക്കും. അങ്ങനെ ഭഗവാനെ പൂർണ്ണമായിട്ടും ആശ്രയിച്ച് ഭഗവാന്റെ സംരക്ഷണത്തിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? എന്ത് മാറ്റം ഉണ്ടാകുന്നു? മച്ചിത്തഃ സർവദുർഗാണി മത്പ്രസാദാതരിഷ്യസി അഥ ചേത്വമഹങ്കാരാൻ ന ശ്രോഷ്യസി വിനങ്ഷ്യസി. അങ്ങനെ ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാൽ ഭഗവാന്റെ പ്രസാദം അല്ലെങ്കിൽ അനുഗ്രഹം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യ അഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പോൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഭഗവാന്റെ ആശ്രയത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ കർമ്മബന്ധനത്തിൽ നിന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ മോചനം നേടാനും എല്ലാ ക്ലേശങ്ങളെയും ഭൗതിക ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാനും കഴിയും എന്ന് ഭഗവാൻ പറയുന്നു. നേരെ മറിച്ച് ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കാതെ നമ്മുടെ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുകയാണെങ്കിലോ നാശമായിരിക്കും. എന്ന് വെച്ചാൽ നമ്മുടെ അവബോധം ഒരിക്കലും പരിശുദ്ധമാകാൻ പോകുന്നില്ല. പിന്നീട് നമ്മൾ ആ ഗുണത്തിന്റെ പ്രഭാവത്താൽ കർമ്മങ്ങൾ ചെയ്ത് വീണ്ടും വീണ്ടും പല ശരീരങ്ങളെയും നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇവിടെ ബന്ധനത്തിൽ ആ തന്നെ ആയിരിക്കും. കൃഷ്ണാവബോധമുള്ള വ്യക്തി ഉത്കണ്ഠകളിൽ നിന്ന് മുക്തനാണ്. തന്റെ കടമകൾ നിർവഹിക്കുന്നതിനെ പറ്റി വലിയ ഉത്കണ്ഠ കാട്ടാറില്ല. കൃഷ്ണാവബോധസ്ഥനായ ഭക്തന് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താകുന്നു കൃഷ്ണൻ. ആ ഭക്തന്റെ സുഖത്തിന് വേണ്ടതെല്ലാം എന്തെല്ലാം എന്ന് കൃഷ്ണൻ അറിയാം. കൃഷ്ണാവബോധം ഉദിച്ചവന് പ്രവൃത്തിയിൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നു. അയാൾ ചെയ്യുന്നതെന്തും ഹൃദയസ്ഥനായ കൃഷ്ണന്റെ പ്രേരണയനുസരിച്ചാണ്.
ആധ്യാത്മിക ഗുരുവിന്റെ സ്ഥിരീകരണത്തോട് കൂടിയായിരിക്കും. അല്ലെങ്കിൽ പ്രകൃതിയുടെ കർക്കശ നിയമങ്ങൾക്ക് വിധേയരാണ് എല്ലാവരും. ഈ ഭൗതിക പ്രകൃതിയിൽ ഭൗതികമായ ശരീരം ഉള്ളപ്പോൾ നമ്മുടെ ആ ശരീരത്തിന് ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കും. അപ്പോൾ ഒന്നുകിൽ നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാന് ശരണാഗതരായി ഭഗവാന്റെ നിയന്ത്രണത്തിൽ ഭഗവാന്റെയും ആചാര്യന്റെയും ഉപദേശപ്രകാരം നമ്മൾ ജീവിക്കണം. അല്ലെങ്കിലോ പൂർണ്ണമായിട്ടും ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിൽ ആ ത്രിഗുണങ്ങൾ എങ്ങനെ നമ്മളെ പ്രവർത്തിപ്പിക്കുന്നുവോ അതേപോലെ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലായിരിക്കും നമ്മുടെ പ്രവൃത്തി. ഒന്നുകിൽ ഭഗവാന്റെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ ത്രിഗുണങ്ങളുടെ നിയന്ത്രണത്തിൽ. രണ്ടിൽ നിന്നും ഏതെങ്കിലും ഒന്നിൽ മാത്രമേ നമുക്ക് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ആശ്രയത്തിലേക്ക് വരിക. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൂടുതൽ കൂടുതൽ ബന്ധനത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. യദഹങ്കാരമാശ്രിത്യ നയോസ്യ ഇതി മന്യസേ മിഥ്യേഷ വ്യവസായസ്തേ പ്രകൃതിസ്വാം നിയോക്ഷ്യതി. ഭഗവാന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ലെങ്കിലോ യുദ്ധം ചെയ്യുന്നില്ലെങ്കിൽ നീ വഴി പിഴച്ചു പോകും. മാത്രമല്ല നിന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. അപ്പോൾ ഭഗവാൻ അർജുനനോട് പറയുകയാണ്, അർജുനൻ ക്ഷത്രിയനാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം യുദ്ധം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വഴി പിഴച്ചു പോകും എന്ന് പറയുന്നു. ഇല്ലെങ്കിൽ തന്നെ ഭഗവാൻ പറയുന്നു, നീ ക്ഷത്രിയനായതുകൊണ്ട് ആ സ്വഭാവത്തിനനുസരിച്ച് നിന്റെ കടമയായിട്ട് നിനക്ക് യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും. നിർബന്ധിത പൂർവം ആ രാജസിക ഗുണം അർജുനനെ യുദ്ധം ചെയ്യാൻ നിർബന്ധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ അങ്ങനെ യുദ്ധം ചെയ്യുമ്പോഴോ കാമ്യകർമ്മത്തിന്റെ ഫലത്താൽ അർജുനൻ വീണ്ടും ബന്ധനത്തിലാകും. ഇപ്പോഴാണെങ്കിലോ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ ആശ്രയത്തിൽ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ കർമ്മഫലങ്ങൾ ഒന്നും തന്നെ അർജുനനെ ബാധിക്കില്ല. അതാണ് ഭഗവാൻ പറയുന്നത്. അർജുനൻ ക്ഷത്രിയനാണ്, ധർമ്മത്തിന് വേണ്ടി പോരാടുകയാണ് അവന്റെ കടമ. അവൻ യുദ്ധം ഒഴിവാക്കിയാലും ഭൗതിക ഗുണങ്ങൾ അർജുനനെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കും. അപ്പോൾ ഒന്നുകിൽ കൃഷ്ണന്റെ കീഴിൽ അല്ലെങ്കിൽ ആ മായയുടെ കീഴിൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. മായയുടെ കീഴിൽ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മബന്ധനം ഉണ്ടാകുന്നു. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ കർമ്മബന്ധനം ഉണ്ടാകുന്നില്ല. പ്രകൃതിക്കനുസൃതമായി പ്രവർത്തിക്കുന്നതിന്റെ ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. ക്ഷത്രിയൻ എന്ന നിലയിൽ അർജുനനെ യുദ്ധം ചെയ്യേണ്ടത് സ്വാഭാവിക കടമയാണ്. മിഥ്യ അഹങ്കാരത്തിന്റെ കീഴിൽ അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചത്? കാരണം തന്റെ ബന്ധുക്കളെ കൊന്നാൽ പാപകരമായ പ്രതിപ്രവർത്തനങ്ങൾ നേരിടേണ്ടി വരും എന്ന് ഭയപ്പെട്ടിരുന്നു. ബദ്ധ ജീവാത്മാവിന്റെ മറവി എന്താണ്? ഭഗവാനുമായുള്ള ബന്ധം മറക്കുകയും അവന്റെ പ്രവർത്തനങ്ങളുടെ യജമാനനായി സ്വയം കണക്കാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അർജുനൻ തന്റെ യഥാർത്ഥ സ്ഥിതിയെ മറന്നുപോയത്. അർജുനൻ വ്യാമോഹത്തിൽ വരാനുള്ള കാരണം അർജുനൻ വിചാരിച്ചു, ഈ യുദ്ധത്തിന്റെ നിയന്ത്രണം മുഴുവനും എന്റെ കയ്യിലാണ്. നേരെ മറിച്ച് ഭഗവാന്റെ ആശ്രയത്തിൽ ഭഗവാന്റെ നിയന്ത്രണത്തിലാണെങ്കിലോ ആ യുദ്ധത്തിന്റെ ചുമതല മുഴുവനും ഭഗവാൻ ഏറ്റെടുക്കുന്നു. അർജുനൻ വെറും ഒരു ഉപകരണം മാത്രമാകുന്നു. ആ അവസ്ഥയിൽ അർജുനന് പ്രതികരണങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. പാപപ്രതികരണം ഇല്ലാതെ അർജുനന് യുദ്ധം ചെയ്യാൻ സാധിക്കുന്നു. നേരെ മറിച്ച് ഞാനാണ് യുദ്ധം ചെയ്യുന്നത്, എല്ലാം എന്റെ നിയന്ത്രണത്തിലാണ് എന്നുള്ള ഒരു അവബോധമാണെങ്കിൽ നമ്മളെ പാപപ്രതികരണങ്ങൾ ബാധിക്കുന്നു. അപ്പോൾ പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവതാജ്ഞ നിർവഹിക്കുന്നവർ ഏതവസരത്തിലും സുരക്ഷിതരായിരിക്കും. അപ്പോൾ ഭഗവാന്റെ ഇച്ഛ എന്തായിരിക്കും എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. അതിനനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. കൃഷ്ണാവബോധത്തിലൂടെ മാത്രം പ്രവർത്തിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഗുണത്തിന്റെ പ്രഭാവം നമ്മളെ വ്യാമോഹത്തിലേക്ക് നയിക്കുന്നു. അത് നമ്മളെ കൂടുതൽ ബന്ധനത്തിലേക്ക് നയിക്കുന്നു. സ്വഭാവജേന കൗന്തേയ നിബദ്ധഃ സ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ്യവശോഭിതാത്. വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഭഗവാന്റെ നിർദ്ദേശം അനുസരിക്കുക, അല്ലെങ്കിലോ വ്യാമോഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും.
ഇനി അടുത്ത സെക്ഷൻ കൂടുതൽ രഹസ്യമായിട്ടുള്ള ജ്ഞാനം, പരമാത്മാവിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. താൻ ആത്മാവാണ് എന്ന ജ്ഞാനത്തെക്കാൾ രഹസ്യാത്മകമായ ജ്ഞാനം പരമാത്മാവിന് നമ്മൾ സ്വയം സമർപ്പിക്കണമെന്നുള്ള അറിവാണ്. ആ പരമാത്മാവിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നു. കാരണം എങ്ങനെ നമ്മൾക്ക് നമ്മുടെ പ്രവൃത്തികളെ കുറിച്ച് ഭഗവാന് എങ്ങനെ നമുക്ക് സമർപ്പിക്കാൻ സാധിക്കും, നമ്മുടെ ആഗ്രഹം എങ്ങനെ ഭഗവാൻ അറിയാൻ സാധിക്കും എന്നെല്ലാം ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ഭഗവാൻ പറയുന്നു, പരമാത്മാവായിട്ട് ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. എങ്ങനെ നമുക്ക് നമ്മുടെ കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കാൻ സാധിക്കും? ഭഗവാന്റെ നിർദ്ദേശം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഭഗവാനാണ് നമ്മളെ നിയന്ത്രിക്കുന്നത് എന്നിവിടെ ഭഗവാൻ പറയുന്നു. പരമാത്മരൂപേണ അദ്ദേഹം ഹൃദയത്തിൽ വസിക്കുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് എല്ലാം നടക്കുന്നത്. നമ്മൾ ആ ഭഗവാനിലേക്ക് തിരിയണമെന്ന് മാത്രം. ഭഗവാനാണ് എല്ലാം നിർദ്ദേശിക്കുന്നത്, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം നടക്കുന്നത് എന്ന് നമ്മൾ സമ്മതിച്ചാൽ മാത്രം മതി, നമ്മൾ അത് അംഗീകരിച്ചാൽ മാത്രം മതി. ഇപ്പോൾ നമ്മൾ അംഗീകരിക്കുന്നില്ല, നമ്മൾ വിചാരിക്കുന്നു നമ്മളാണ് എല്ലാം ചെയ്യുന്നത്, എന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം നടക്കുന്നത്. അല്ല എന്ന് മനസ്സിലാക്കുക, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അത് നമ്മൾ അംഗീകരിക്കുക. അപ്പോൾ ഭഗവാന്റെ ആശ്രയത്തിൽ നമുക്ക് വരാൻ സാധിക്കും. പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊണ്ട് ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഭഗവാനാണ് നമ്മുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത്. ഒരു വൃക്ഷത്തിന്റെ കൊമ്പിൽ 2 കിളികൾ ഇരിക്കുകയാണെങ്കിൽ അതിൽ ഒരു കിളി ആ വൃക്ഷത്തിലെ കായ്കനികൾ തിന്ന് സ്വയം ആസ്വദിക്കാൻ ശ്രമിക്കുന്നു. ഇനിയൊരു കിളിയാണെങ്കിലോ ഈ കിളിയുടെ തന്റെ സമീപമിരിക്കുന്ന കിളിയുടെ പ്രവൃത്തികളെല്ലാം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സഖാവായിട്ടുള്ള ആ കിളിയാണ് ഭഗവാൻ. അദ്ദേഹം തന്റെ സുഹൃത്തായിട്ടുള്ള ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെയെല്ലാം വീക്ഷിക്കുകയും ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെയെല്ലാം സാധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷെ ജീവാത്മാവ് എന്ത് വിചാരിക്കുന്നു? ഞാനാണ് എല്ലാം ചെയ്യുന്നത്, എന്റെ ശക്തിയാലാണ് എല്ലാം നടക്കുന്നത്. ആ പരമാത്മാവിനെ അംഗീകരിക്കാൻ ജീവാത്മാവ് സമ്മതിക്കുന്നില്ല. അതുമൂലം എന്ത് സംഭവിക്കുന്നു? ജീവാത്മാവിന് ഈ ഭൗതിക പ്രകൃതിയുടെ ആ സുഖ ദുഃഖങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് ഇങ്ങനെ പാലായനം ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതായിട്ട് വരുന്നു. എപ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് തിരിയുന്നുവോ ആ സമയത്ത് ഭഗവാന്റെ നിയന്ത്രണം, ഭഗവാൻ നമ്മുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. പിന്നീട് ഒരു ചെറിയ കുഞ്ഞിനെ തന്റെ അച്ഛനമ്മമാർ നയിക്കുന്നത് പോലെ നമുക്ക് ആരാമമായിട്ട് ഒരു അല്ലലും ഇല്ലാതെ നമുക്കിരിക്കാം. ഭഗവാനാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അദ്ദേഹത്തിന് അറിയാം വഴി, ശരിയായ വഴി, ഭഗവത് ധാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് എങ്ങനെ എന്ന് ഭഗവാൻ തീരുമാനിക്കുന്നു. നേരെ മറിച്ച് നമ്മൾ സ്വയം തീരുമാനിക്കുകയാണെങ്കിലോ അത് നമുക്ക് അറിവില്ല എങ്ങനെ ഭഗവത് ധാമത്തിലേക്ക് പോകണമെന്ന്. നമ്മൾ തെറ്റായ വഴിയിലൂടെ പോകുന്നു, അഹംഭാവം മൂലം, ഭഗവാനെ അംഗീകരിക്കാത്തത് മൂലം. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നു, തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. അങ്ങനെയുള്ള ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ആ ഭഗവാന്, പരമാത്മാവിന് നമ്മൾ ശരണാഗതരാകുക. അദ്ദേഹമാണ് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ ഗുണങ്ങളെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ആ പരമാത്മാവിന് നമ്മൾ ശരണാഗതരായി കഴിഞ്ഞാൽ ആ പരമാത്മാവിന്റെ അനുഗ്രഹത്താൽ നമുക്ക് പരമമായ ശാന്തി ലഭിക്കുന്നു. പരമാത്മാവിന് ആത്മാർപ്പണം ചെയ്യൂ. പരമാത്മാവാണ് യജമാനൻ. ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യുക. അവിടുത്തെ പ്രസാദം കൊണ്ട് പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കാൻ സാധിക്കും. സകല ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാനും അവസാനം ഭഗവത് ധാമത്തിൽ എത്താനുമുള്ള പരിഹാരമാണ് സർവഭൂത ഹൃദയസ്ഥനായ പരമദിവ്യോത്തമ പുരുഷന് സ്വയം സമർപ്പിക്കണം. പരമപദത്തെ പരവ്യോമമെന്നും വൈകുണ്ഠമെന്നും വിളിക്കുന്ന ശാശ്വത ലോകമാണ്. ഹൃദയസ്ഥനായ പരമാത്മാവിന് സ്വയം സമർപ്പിക്കണമെന്ന് പറയുന്നതിന്റെ അർത്ഥം പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്യണമെന്നാണ്. കാരണം ഭഗവാന് നമ്മൾ സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം മൂലം പരമമായ ശാന്തി നേടുവാൻ സാധിക്കും. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ
വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം ഭഗവാൻ പറയുന്നു, ഞാൻ അതിരഹസ്യമായ ജ്ഞാനമാണ് നിനക്ക് നൽകിയത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. കാരണം ഭഗവാൻ ഒരാളെയും നിർബന്ധിക്കുന്നില്ല. ഭഗവാൻ നമുക്കൊരു സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു. ഇങ്ങനെയെല്ലാം ചെയ്യണമെന്ന് ഭഗവാൻ ഉപദേശിക്കുന്നു. പക്ഷേ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നു. ജീവാത്മാക്കൾക്ക് ആധ്യാത്മികമായിട്ടുള്ള വഴിയിലൂടെ നടക്കുന്നതാണ് നമുക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്. അതുവഴി പുനർജന്മം ഇല്ലാതാക്കാം, ക്ലേശങ്ങൾ അനുഭവിക്കുന്നത് ഇല്ലാതാക്കാം, ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി ഭഗവാന്റെ ഐശ്വര്യങ്ങളെല്ലാം അനുഭവിക്കാം എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. പക്ഷേ ഒരിക്കലും അദ്ദേഹം നമ്മളെ നിർബന്ധിക്കുന്നില്ല, കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നൊന്നുമില്ല. ഇത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചെയ്യുന്നില്ല. പിന്നെയോ യഥേച്ഛസി തഥാ കുരു, ഇതാണ് ശ്രേയസ്കരമായിട്ടുള്ള മാർഗം അദ്ദേഹം ഉപദേശിക്കുന്നു. ഇനി എല്ലാം ആലോചിച്ച് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് ആ വഴി തിരഞ്ഞെടുക്കുക. ഭൗതിക പ്രപഞ്ചത്തിൽ നശ്വരമായിട്ടുള്ള ഒരു ശരീരത്തിലൂടെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനാണോ നിങ്ങൾക്ക് ആഗ്രഹമെങ്കിൽ ആ വഴി തിരഞ്ഞെടുത്തോളൂ. പക്ഷെ അത് ശാശ്വതമല്ല. വീണ്ടും വീണ്ടും പുനർജന്മം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നേരെ മറിച്ച് ഭഗവാനെ സമർപ്പിച്ച് ഭഗവാന്റെ ഇച്ഛപ്രകാരം ജീവിക്കുകയാണെങ്കിൽ ഭഗവാന്റെ പരമപദം പോകാം. അത് ശാശ്വതമാണ്. ഒരിക്കലും തിരിച്ചു വരേണ്ടതായിട്ടില്ല. ക്ലേശങ്ങളും ദുരിതങ്ങളും ഒന്നും അനുഭവിക്കേണ്ട. എല്ലാ കാര്യങ്ങളും ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി നമ്മുടെ തീരുമാനം, നമുക്ക് ഏതാണോ വഴി ശരിയായിട്ട് തോന്നുന്നത് ആ വഴി തിരഞ്ഞെടുക്കാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി അടുത്തതായിട്ട് ഇനി കൂടുതൽ ഗുഹ്യമായിട്ടുള്ള ജ്ഞാനം, എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാം. ഭഗവാന് ശരണാഗതരാകുന്നത് എങ്ങനെ എന്നാണ് അടുത്ത ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. സർവഗുഹ്യതമം ഭൂയഃ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഭഗവാൻ വീണ്ടും പറയുന്നു. എന്താണത് ഭഗവാൻ പറയുന്ന രഹസ്യാത്മകമായിട്ടുള്ള ഏറ്റവും രഹസ്യമായ ജ്ഞാനം? ഗുഹ്യം എന്ന് പറഞ്ഞാൽ ഗോപ്യമായ ബ്രഹ്മജ്ഞാനം, ഗുഹ്യതരം പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ്. ഗുഹ്യതമം എന്ന് പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണന് സ്വയം സമർപ്പിക്കുക എന്നുള്ള ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവ്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇവിടെ പ്രഭുപാദ പറയുന്നത്, അങ്ങനെ നമ്മൾ ഒരു വഴി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതചര്യകളെല്ലാം തന്നെ നമ്മുടെ ചിട്ടകൾ മാറ്റണം എന്ന് പ്രഭുപാദ ഇവിടെ പറഞ്ഞു തരുന്നു. തികച്ചും കൃഷ്ണന്റെ ശുദ്ധഭക്തനാവുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണനെ കുറിച്ച് നിരന്തരം സ്മരിക്കാൻ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. ദൈനംദിന പ്രവർത്തനങ്ങളെല്ലാം കൃഷ്ണനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കൃഷ്ണാവബോധനിഷ്ഠനാകുന്ന ഒരാൾ തീർച്ചയായും തന്റെ ധാമത്തിൽ എത്തും എന്ന് ഭഗവാൻ വാഗ്ദാനം ചെയ്യുന്നു. അവിടെ അയാൾക്ക് ഭഗവാനുമായി സഹവസിക്കുകയും ചെയ്യാം. അപ്പോൾ നിരന്തരം ഭഗവാനെ സ്മരിക്കാനാകുന്ന വിധത്തിൽ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തണം. ഓരോ നിമിഷവും ഭഗവാന്റെ ഓരോ കർമ്മങ്ങളായിട്ട് ചെയ്യുവാൻ, അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യാൻ തക്കവണ്ണം നമ്മുടെ ജീവിതചര്യകൾ നമ്മൾ മാറ്റപ്പെടുത്തുക. അപ്പോൾ അതുവഴി നമുക്ക് നിരന്തരം ഭഗവാനെ സ്മരിക്കാനും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനും സാധിക്കുന്നു. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട. സർവധർമാൻ പരിത്യജ്യ, എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ചോളൂ. അപ്പോൾ എന്താണ്
കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് എല്ലായ്പ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ഒരാളുടെ കർത്തവ്യങ്ങൾ ചെയ്യുന്നതിന് എന്ത് സംഭവിക്കും? കൃഷ്ണൻ പറയുന്നു, ആ കടമകളും സർവധർമ്മങ്ങളും ഉപേക്ഷിക്കുക, ഭഗവാന് മാത്രം കീഴടങ്ങുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഭൗതികമായ പ്രതികരണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതായത് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ കർത്തവ്യങ്ങളുണ്ട്, കടമകളുണ്ട്, അതെല്ലാം ഉണ്ട്. പക്ഷെ എല്ലാം തന്നെ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് മാറ്റാൻ നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ രഹസ്യമായിട്ടുള്ള ജ്ഞാനമാണ് ആദ്യം പറഞ്ഞത്, ബ്രഹ്മഭൂത പ്രസന്നാത്മ, ബ്രഹ്മഭൂത സ്ഥാനം. പരമാത്മാവിനെ കുറിച്ചുള്ള അറിവാണ് നെക്സ്റ്റ് പറഞ്ഞത്. എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിന് ശരണാഗതനാകണം. അതിനേക്കാൾ ഉന്നതമായിട്ടുള്ള അറിവ്, ജ്ഞാനമാണ് ഭഗവാൻ കൃഷ്ണന് ശരണാഗതനാകുക. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക, ഭഗവാന് ശരണാഗതനാകുക. അങ്ങനെ കായേന വാച മനസേന്ദ്രിയേർവ ബുദ്ധ്യാത്മനാവ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീമൻ നാരായണായേതി സമർപ്പയാമി. കായേന മനസ വാച, നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ എല്ലാം കൃഷ്ണാർപ്പണമാക്കിയിട്ട് ചെയ്യണം. അങ്ങനെ പൂർണ്ണമായിട്ട് ഭഗവാന് ശരണാഗതനായിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നമ്മളെ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിക്കുന്നു. ഇദം തേനാഥപസ്കായ ന ഭക്തായ കഥാചന നചാ ശുശ്രൂഷവേ വാച്യം നചമാം യോഗ്യസൂയതി. അങ്ങനെ ഭഗവാന്റെ ഉപദേശങ്ങളെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, തപസോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. ഭഗവാന്റെ ഉപദേശങ്ങൾ ഭഗവാനിൽ ഭക്തിയുള്ളവർക്കോ ഭഗവാന്റെ ഭക്തി ഇല്ലാത്തവർക്കോ ഭഗവാനിൽ അസൂയ ഉള്ളവർക്കോ ഭഗവാന്റെ ഉപദേശങ്ങളെ കേൾക്കാത്തവർക്കോ ആർക്കും ഉപദേശിക്കേണ്ട കാര്യമില്ല. കാരണം അവരെല്ലാവരും തന്നെ ഭഗവാൻ അസൂയയുള്ളത് കൊണ്ട്, ഭഗവാനിൽ അസൂയപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ ഉപദേശങ്ങളെ കേൾക്കാത്തവരാണ്. അപ്പോൾ അവർ പാപകർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഈ ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ അത് അവർ ശരിയായി സ്വീകരിച്ചില്ലെങ്കിൽ അവരുടെ പാപകർമ്മങ്ങൾ വീണ്ടും വർദ്ധിക്കും. അതുകൊണ്ട് അവരെ ഉപദ്രവിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ട. അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, അവരെ നമ്മൾ നിർബന്ധിക്കരുത്. നേരെ മറിച്ച് ഭഗവാൻ പറയുന്നു, ഭഗവാന്റെ ഭക്തന്മാർക്ക് നമ്മൾ ഉപദേശിക്കുകയാണെങ്കിൽ അത് ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ട കർമ്മമാണ്. അപ്പോൾ ഗീത മനസ്സിലാക്കാൻ കഴിയാത്ത വിവിധ വ്യക്തികൾ ആരൊക്കെയാണ്? തങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് അനുയോജ്യമായ വ്യാഖ്യാനം ഭഗവത്ഗീതയ്ക്ക് നൽകുന്നവർ, ഭോഗാസക്തരായവർ, ഭോഗാസക്തനല്ലെങ്കിലും വേദോക്തങ്ങളായ നിബന്ധനകൾ പിഴയ്ക്കാതെ അനുഷ്ഠിക്കുന്ന ഒരാൾ പോലും സ്വയം ഭക്തനല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണനെ അറിയാൻ കഴിയില്ല. ഇനി കൃഷ്ണഭക്തൻ എന്ന് ഭാവിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്തവനും കൃഷ്ണന്റെ പൊരുൾ മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് ആർക്കും ഭഗവാനാണ് പരമപുരുഷനെന്നും ഭഗവാന് തുല്യനായോ ശ്രേഷ്ഠനായോ മറ്റാരുമില്ല എന്നും അറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ഉപദേശങ്ങൾ കൊടുക്കരുത് എന്ന് പറയും. അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് ലഭിക്കാൻ കഴിയുന്നില്ല. യൈദം പരമം ഗുഹ്യം മദ്ഭക്തേഷഭിദാസ്യതി ഭക്തിമയീ പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. അതുകൂടാതെ മറ്റുള്ള ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. അതുവഴി നമുക്ക് ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുവാൻ സാധിക്കും. കൂടാതെ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരാകാൻ സാധിക്കുന്നു. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാനചമേ തസ്മാത് അന്യഃ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, നമ്മൾ സ്വയം പഠിച്ച് മനസ്സിലാക്കുക ഭഗവാന്റെ ഉപദേശങ്ങൾ, എന്നിട്ട് ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കണം. അതുവഴി ഭഗവാന് പ്രിയപ്പെട്ടവനായി തീരുവാൻ നമുക്ക് സാധിക്കുന്നു. അധ്യേഷ്യതേ ച ഇമം ധർമ്മ്യം സംവാദമാവയോഹോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടഃ സ്യാമിതി മേ മതിഃ.
നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ, അതായത് ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ, കേട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർ, അവർ ഭഗവാന്റെ ഭക്തരാകണമെന്നില്ല. എങ്കിലും മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നവർ പോലും ഭഗവാൻ പറയുന്നു ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കോ അസൂയ തീണ്ടാതെയും വിശ്വാസത്തോട് കൂടിയും ഇത് ശ്രവിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും. അപ്പോൾ നമ്മൾ ഭക്തരല്ലെങ്കിൽ കൂടെ നമ്മൾ ഒരു വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥതയോടു കൂടി ഭഗവത്ഗീത വായിച്ചോ കേട്ടോ മനസ്സിലാക്കാൻ ശ്രമിച്ചാലും മതി. ഭഗവാൻ പറയുന്നു നമുക്ക് പുണ്യലോകത്തിലേക്ക് ഉയരാൻ സാധിക്കും, സ്വർഗലോകങ്ങൾ മുതലായ ലോകങ്ങളിലേക്കും ഉയരാൻ സാധിക്കും. കാരണം നമ്മൾ ഭഗവാനോട് അസൂയൊന്നുമില്ല നമുക്ക്. പിന്നെയോ ഭഗവാന്റെ ഉപദേശങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്, അതും ഒരു പുണ്യകർമ്മമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവത്ഗീത കേട്ടിട്ട് ഭഗവാൻ ചോദിക്കുന്നു അർജുനനോട്, അർജുനന്റെ തീരുമാനം എന്താണ് എന്ന്. അർജുനൻ ദൃഢമായി നിൽക്കുന്നു. ഭഗവത്ഗീത ശ്രവിച്ച അർജുനൻ കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാനായിട്ട് നിശ്ചയിക്കുന്നു. അങ്ങനെ അജ്ഞാനത്തിൽ നിന്നും വ്യാമോഹത്തിൽ നിന്നും അർജുനനെ മോചിപ്പിച്ചോ എന്ന് കൃഷ്ണൻ ചോദിക്കുകയാണ്. അർജുന ഉവാച നഷ്ടോ മോഹഃ സ്മൃതിർലബ്ധ്വാ തത്പ്രസാദാത്മയാച്യുത സ്ഥിതോസ്മി ഗത സന്ദേഹഃ കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി, ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പോൾ അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിച്ചതാണ്. അതുകൊണ്ട് ഭഗവാൻ അർജുനന് ഉപദേശങ്ങളെല്ലാം കൊടുക്കുന്നു. അപ്പോൾ ആ ഉപദേശങ്ങൾ സ്വീകരിച്ചിട്ട് അർജുനന്റെ മനസ്സിൽ എന്തെങ്കിലും മാറ്റം വന്നോ, ഉപദേശങ്ങൾ അർജുനൻ സ്വീകരിച്ചോ എന്ന് അറിയുവാനായിട്ടാണ് ഭഗവാൻ ചോദിക്കുന്നത്. അർജുനൻ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ചിട്ട് എന്താണ് ഫലമുണ്ടായത്, മോഹങ്ങളെല്ലാം തീർന്നോ എന്നാണ് അർജുനൻ ഭഗവാന്റെ ചോദ്യം. ഭഗവാൻ പറയുന്നു, അർജുനൻ പറയുന്നു, നഷ്ടോ മോഹഃ, ഭഗവാന്റെ അനുഗ്രഹത്താൽ അർജുനന്റെ വ്യാമോഹം തീർന്നു, ബുദ്ധി തിരിച്ചു കിട്ടി, ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും സംവാദങ്ങൾ കഴിയുന്നു. ഇനി സഞ്ജയൻ പറയുകയാണ്, ഭഗവത്ഗീത ഉപദേശങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുകയാണ്. സഞ്ജയൻ കൃഷ്ണന്റെ അത്ഭുതകരമായ രൂപത്തെ കുറിച്ച് ആഹ്ലാദത്തോടെ ചിന്തിക്കുകയും പരമോന്നത വില്ലാളി അർജുനന്റെയും എല്ലാ യോഗേശ്വരനായ കൃഷ്ണന്റെയും വിജയം പ്രവചിക്കുകയും ചെയ്യുന്നു. സഞ്ജയൻ പറയുന്നു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതവാഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. അതായത് ഭഗവാന്റെ ആ വിരാട് രൂപത്തെ കണ്ടിട്ട് അതിനെക്കുറിച്ച് ഓർത്തോർത്ത് സഞ്ജയന് വീണ്ടും വീണ്ടും ആഹ്ലാദം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. എത്ര യോഗേശ്വരഃ കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാ നീതിർമതിർമമ. എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയുമുള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ സഞ്ജയൻ ഇവിടെ ഭഗവാനെ യോഗേശ്വരൻ എന്ന് വിളിക്കുന്നു. കാരണം എല്ലാ യോഗങ്ങളുടെയും ഈശ്വരൻ അല്ലെങ്കിൽ അധിപതിയാണ് ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് എല്ലാ അറിവും വന്നിരിക്കുന്നത്. അതോടൊപ്പം ഈ യോഗങ്ങളും എല്ലാം തന്നെ ഭഗവാനിൽ നിന്ന് വന്നിരിക്കുന്നു. എല്ലാത്തിന്റെയും അധിപതി ഈശ്വരൻ ഭഗവാനാണ്. ഭഗവാൻ അറിയാത്തതായിട്ടോ ഭഗവാൻ ചെയ്യാൻ പറ്റാത്തതായിട്ടോ ഒന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഭഗവാൻ നമുക്ക് ജ്ഞാനയോഗം, കർമ്മയോഗം, അഷ്ടാംഗ യോഗം, ഷഡ്ചക്രയോഗം, ഭക്തിയോഗം, ഒരുപാട് യോഗങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നിരിക്കുന്നു. ആ യോഗത്തിന്റെ എല്ലാത്തിന്റെയും അധിപതി ഭഗവാനാണ് എന്ന് മനസ്സിലാക്കണം. ആ യോഗങ്ങളെല്ലാം തന്നെ നമ്മൾ പരിശീലിക്കേണ്ടത് ഭഗവാനെ അറിയാനാണ് എന്ന് മനസ്സിലാക്കണം.
അതുകൊണ്ട് ഇവിടെ ഭഗവാനെ സഞ്ജയൻ യോഗേശ്വര കൃഷ്ണൻ എന്ന് വിളിക്കുന്നു. എല്ലാ യോഗത്തിന്റെയും ഈശ്വരനായിട്ടുള്ള ആ ഭഗവാൻ. അപ്പോൾ എവിടെ ആ ഭഗവാൻ ഉണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയായിരിക്കും ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും എന്നാണ് സഞ്ജയൻ ഇവിടെ പറയുന്നത്. അപ്പോൾ സഞ്ജയൻ യുദ്ധം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ ധൃതരാഷ്ട്രോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, വിജയം പാണ്ഡവ പക്ഷത്താണ്, അങ്ങ് ആഗ്രഹിക്കരുത്. ധൃതരാഷ്ട്ര ആഗ്രഹിച്ചാലും അവരുടെ പക്ഷം ജയിക്കാൻ പോകുന്നില്ല എന്നാണ് സഞ്ജയൻ ഇവിടെ പറയുന്നത്. ഉത്കൃഷ്ടമായ നീതിശാസ്ത്രമാണ് ഭഗവത്ഗീത. അതിന്റെ കാതലായ ഭാഗം 9-ാം അധ്യായത്തിന്റെ 34-ാം ശ്ലോകത്തിൽ ഒതുങ്ങുന്നു. മന്മനാഭവ മദ്ഭക്ത, കൃഷ്ണന്റെ ഭക്തനാകണം. കൂടാതെ സർവധർമ്മങ്ങളുടെയും സാരം ഭഗവാന് സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ, ഭഗവാന് ശരണാഗതനാകുക എന്നത്. സകല നീതി ധർമ്മശാസ്ത്രങ്ങളുടെയും രത്ന ചുരുക്കമാണ് ഭഗവത്ഗീതയിലെ അന്തിമ ഉപദേശം, ഭഗവാന് സ്വയം സമർപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ സമഗ്രമായ ഉത്കൃഷ്ടത കൃഷ്ണനായി സ്വയം സമർപ്പിക്കലാണ് ഭഗവത്ഗീത ഉപദേശത്തിന്റെ സാരസർവസ്വം. അതാണ് പരമസത്യം, ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് എന്നതാണ് ഭഗവത്ഗീതയുടെ മറ്റൊരു ഭാവം. ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു കാര്യം, ഭഗവാൻ കൃഷ്ണനാണ് പരമസത്യം. അദ്ദേഹത്തിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് എല്ലാത്തിന്റെയും ഉറവിടം. ഭഗവാൻ മാത്രമാണ് ശാശ്വതനായിട്ടുള്ളത്. മറ്റുള്ളതെല്ലാം ഭൗതിക പ്രപഞ്ചം എല്ലാം തന്നെ നശ്വരമാകുന്നു എന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. നിരപേക്ഷ തത്വത്തിന്റെ പൂർണ്ണജ്ഞാനം എന്നാൽ കൃഷ്ണനെ പറ്റിയുള്ള പൂർണ്ണജ്ഞാനമാണ്. കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് സിദ്ധിച്ചവർക്ക് ജ്ഞാനത്തിന്റെ ഏത് വിഭാഗവും സ്പഷ്ടമാണ്. തന്റെ സനാതനമായ അന്തരംഗ ശക്തിയാൽ സദാ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണൻ എപ്പോഴും ഇന്ദ്രിയാതീതനാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ജീവജാലങ്ങളെക്കുറിച്ചും ജീവജാലങ്ങളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഭൗതിക പ്രകൃതിയെക്കുറിച്ചും എല്ലാം തന്നെ ഭഗവാൻ നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ഒരു ജ്ഞാനം ഈ ഭഗവത്ഗീതയിലൂടെ തരുന്നു. ആ ജ്ഞാന ദൃഷ്ടിയിലൂടെ നമ്മൾ എല്ലാം കണ്ട് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ നയിക്കുക. അത് നമ്മളെ പരിശുദ്ധതയിലേക്ക് നയിക്കുന്നു. നേരെ മറിച്ച് ഭൗതികതയിൽ മുഴുകി ഭൗതികമായ ദൃഷ്ടിയിലൂടെ നമ്മൾ എല്ലാം കാണുമ്പോൾ അത് തെറ്റായിരിക്കും. അത് നമ്മളെ കൂടുതൽ ബന്ധനത്തിലേക്ക് നയിക്കുന്നു, വ്യാമോഹത്തിലേക്ക് നയിക്കുന്നു. നേരെ മറിച്ച് എല്ലാം തന്നെ ആധ്യാത്മികമായ ജ്ഞാനദൃഷ്ടിയിലൂടെ നമ്മൾ വീക്ഷിക്കുകയാണെങ്കിൽ അത് നമ്മളെ ഭഗവാനിലേക്ക് നയിക്കുന്നു. വ്യാമോഹത്തിൽ നിന്ന് നമ്മളെ ദൂരെ കൊണ്ടുപോകുന്നു, ഭഗവാനിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഭഗവത്ഗീത. പക്ഷെ ഭഗവത്ഗീത അധ്യയനം ഒരു ബേസിക് സ്റ്റഡി മാത്രമേ ആകുന്നുള്ളൂ, ഒരു അടിത്തറ മാത്രമേ ആകുന്നുള്ളൂ. ഭക്തിയെക്കുറിച്ചുള്ള ഒരു അടിത്തറ, ഭഗവാനെ ആരാധിക്കേണ്ടതിന്റെ ആവശ്യകത നമുക്ക് പറഞ്ഞു തരുന്നു. ഇനി കൂടുതൽ ഭഗവാന്റെ ആരാധനയെക്കുറിച്ച്, ഭഗവാന്റെ ആരാധന എങ്ങനെ ചെയ്യണം, എന്തെല്ലാം നിയമനിബന്ധനകൾ നമ്മൾ പാലിക്കണം, എങ്ങനെ പരിശുദ്ധ ഭക്തനാകാം എന്നെല്ലാം ലെവൽ 3-ൽ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ലെവൽ 3-ലേക്ക് എല്ലാവരും ചേരണം. അതിന് 3 പുസ്തകങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഭക്തിരസാമൃത സിന്ധു, ഈശോപനിഷത്ത്, പിന്നീട് ഉപദേശാമൃതം. ഈ 3 പുസ്തകങ്ങൾ ലെവൽ 3-ൽ പഠിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരും ലെവൽ 3-ൽ ജോയിൻ ചെയ്യുക. അതിനു മുന്നേ ഈ രണ്ടാമത്തെ ലെവലിലെ ക്വിസ് എല്ലാവരും ചെയ്ത് തീർക്കണം. സർട്ടിഫിക്കറ്റ് അതിനോടനുബന്ധിച്ച് ലഭിക്കുന്നു. അതിനുശേഷം നിങ്ങൾക്ക് അടുത്ത ആഴ്ചത്തെ ഒരാഴ്ച സമയമുണ്ട്. ഈ എല്ലാ ഞായറും തിങ്കളുമാണ് ലെവൽ 3 ക്ലാസ് എടുക്കുന്നത്, വൈകിട്ട് 7 മണിക്ക്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. എല്ലാവരും ജോയിൻ ചെയ്യാനായിട്ട് പറയുകയാണ്. ലെവൽ 2-ൽ തന്നെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ചെയ്യാം, വേണ്ട എന്നില്ല. ഈ ക്ലാസ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി അടുത്ത 1-ാമത്തെ അധ്യായം ആരംഭിക്കുന്നത് ഈ 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞാൽ ജൂൺ 24-ാം തീയതി ഇനി ഒരു ലെവൽ 2 ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. 1-ാം അധ്യായം മുതൽക്ക് ശനിയും ഞായറും 8 മണിക്ക്, രാത്രി 8 മണിക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തവണ കൂടെ ലെവൽ 2 കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. അല്ല, പഠിച്ചു എന്ന് തോന്നുന്നുവെങ്കിൽ ലെവൽ 3-ൽ ജോയിൻ ചെയ്യാം. എന്തുമാകാം. പക്ഷെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് അപേക്ഷിക്കുകയാണ്. കാരണം ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം നിങ്ങൾക്ക്
ഒരു ഉപകാരപ്രദമായിരിക്കും. നമുക്ക് ആ ടച്ച് വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ നാമജപവും നിവേദ്യവും എല്ലാം തന്നെ നമ്മൾ മുടക്കും. ആധ്യാത്മികമായിട്ടുള്ള കാര്യം അങ്ങനെയാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഭക്തന്മാരുമായിട്ട് സത്സംഗത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ലെവൽ 1 കഴിഞ്ഞു, ലെവൽ 2 കഴിഞ്ഞു. ഇനി അടുത്തതിലേക്ക് നിങ്ങൾ പ്രവേശിക്കുക. ഭക്തന്മാരുടെ സത്സംഗത്തിൽ തന്നെ തുടരാനായിട്ട് പരിശ്രമിക്കുക. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇന്നലെ പറഞ്ഞില്ലേ ഓം തത് സത്ത്, അതൊന്നുകൂടെ ഒന്ന് പറയാമോ? ഓം തത് സത്ത് എന്നുള്ളത് ആധ്യാത്മികമായിട്ടുള്ള ഭഗവാനുമായിട്ട് നമ്മളെ ബന്ധിപ്പിക്കാനുള്ള ഒരു മന്ത്രമാണ്. ഓംകാരം എന്നുള്ളത് പ്രണവ സർവ വേദേഷു ഭഗവാൻ പറയുന്നുണ്ട്. ഓംകാരവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഓംകാരം എന്നുള്ളത് ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കുന്ന മന്ത്രമാണ്. യജ്ഞങ്ങളെല്ലാം ചെയ്യുന്നതിന് മുൻപ് ഓംകാരം ഉച്ചരിക്കും. അത് ഭഗവാനെ ഇൻവോക്ക് ചെയ്യുന്ന ഒരു മന്ത്രമാണ് ഓംകാരം. പിന്നെ തത്ത് എന്നുള്ള വാക്ക്, ആ വാക്ക് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു. അതായത് ഭൗതികതയിൽ നിന്ന് നമ്മൾ ഭൗതിക കർമ്മങ്ങളാണെങ്കിൽ കൂടെ അത് ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മമായിട്ട് മാറുന്നു. തത്ത് എന്ന് പറയുമ്പോൾ, തത്ത് എന്നുള്ള വാക്ക് ഉച്ചരിക്കുമ്പോൾ, തത്ത് എന്നുള്ളത് അതീന്ദ്രിയമാക്കപ്പെടുന്ന ഒരു വാക്കാണ് എന്ന് പറയുന്നു. പിന്നെ സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതനായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ. അപ്പോൾ ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് സത്ത് എന്നുള്ള വാക്ക് ഉച്ചരിക്കുന്നത്. അപ്പോൾ ഓംകാരം ഭഗവാനെ ഇൻവോക്ക് ചെയ്യുന്നു. തത്ത് എന്ന് പറയുമ്പോൾ അത് അതീന്ദ്രിയമാക്കപ്പെടും. നമ്മൾ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഒരു യജ്ഞം, ദാനം, തപസ്, അത് ഏത് കർമ്മം ചെയ്യുകയാണോ അത് ആ കർമ്മത്തെ അതീന്ദ്രിയമാക്കുന്നു, ആധ്യാത്മികമാക്കുന്നു. സത്ത് എന്ന് പറഞ്ഞാൽ സാക്ഷാത് ഭഗവാൻ തന്നെ. അപ്പോൾ ഓം തത്ത് സത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഭൗതിക കർമ്മങ്ങൾ ചെയ്യുകയാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഗുണത്തിന്റെ അടിമയത്വത്തിലാണ്. ഗുണങ്ങളാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. ആ ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അത് പുണ്യകർമ്മമാണെങ്കിൽ കൂടെ അത് ഗുണത്തിന്റെ പ്രഭാവത്താൽ ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ അത് ആധ്യാത്മിക കർമ്മമാകില്ല. അതായത് കൃഷ്ണാവബോധത്തിലുള്ള കർമ്മമല്ല ഇവിടെ പറയുന്നത്. അത് നമ്മൾ പ്രധാനമായിട്ട് ആലോചിക്കണം. കൃഷ്ണാവബോധത്തിലൂടെ കൃഷ്ണനെ നമ്മൾ സമർപ്പിക്കുന്നതും കൃഷ്ണന്റെ നാമം ജപിക്കുന്നതും കൃഷ്ണന് നിവേദ്യം അർപ്പിക്കുന്നതും ഒന്നുമല്ല ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തെ കുറിച്ച് അറിയാത്ത ഒരാൾ ഗുണത്തിന്റെ പ്രഭാവത്താൽ യജ്ഞം, ദാനം, തപസ് മുതലായവയെല്ലാം ചെയ്യുമ്പോൾ അത് ഭഗവദർപ്പിതമാകുന്നില്ല. ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് അത് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ആ കർമ്മങ്ങളെല്ലാം തന്നെ ആധ്യാത്മികമാക്കപ്പെടുന്നില്ല. അതുമൂലം നിങ്ങൾക്ക് ഒരു പ്രയോജനവും ലഭിക്കില്ല, എല്ലാം അസത്താണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള കർമ്മങ്ങളെ സത്കർമ്മങ്ങളാക്കാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് ഓം തത്സത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് ആ കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മമായിട്ട് തന്നെ ഇത് മാറുന്നു. കാരണം ഭഗവാനെയാണ് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ഈ ഓം സത്സത്ത് എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം ഭഗവാന് സമർപ്പിക്കുന്നു എന്നുള്ള വിധത്തിലാണ്. കാരണം ഭഗവാൻ പരിശുദ്ധനായതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ പരിശുദ്ധമാകണമെങ്കിൽ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. പക്ഷേ ഇവിടെ ഗുണത്തിന്റെ പ്രഭാവത്താൽ കർമ്മങ്ങൾ ചെയ്യുന്നവർ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നേയില്ല. അപ്പോൾ എങ്ങനെ ആ കർമ്മങ്ങൾ പരിശുദ്ധമാക്കും? അതിനു വേണ്ടിയിട്ടാണ് ഓം തത്സത്ത് എന്ന് പറയാം. അവിടെ ഭഗവാന്റെ നാമമേ ഇല്ല. കൃഷ്ണ എന്നോ ഗോവിന്ദ എന്നോ രാമ എന്നോ നാരായണ എന്നോ ഒരു നാമവും അവിടെയില്ല. പക്ഷെ എങ്കിലും തത്ത് എന്നുള്ള വാക്ക് ആ കർമ്മത്തെ പരിശുദ്ധമാക്കുന്നു. സത്ത് എന്നുള്ളത് ഭഗവാനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ പറയുന്നതാണ്. ഓംകാരം ഭഗവാന്റെ നാമം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആ കർമ്മത്തെ അതീന്ദ്രിയമാക്കാൻ സാധിക്കും, കൃഷ്ണാർപ്പണമാക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഭക്തന്മാരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല. പിന്നെയോ ശാസ്ത്രനിർദ്ദേശങ്ങളൊന്നും അനുസരിക്കാൻ കഴിയാത്തവരും രാജസിക താമസിക ഗുണങ്ങളോടെ ആണെങ്കിലും എന്തെങ്കിലും കൃഷ്ണനെ കുറിച്ച് അറിയാതെ
എന്തെങ്കിലും പുണ്യകർമ്മമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് യജ്ഞം, ദാനം, തപസ് എന്നിവയെല്ലാം ചെയ്യും ചിലർ. പക്ഷേ ഭഗവാനെ കുറിച്ച് അറിഞ്ഞുകൂടാ, ഭഗവാനാണ് ഇതെല്ലാം സമർപ്പിക്കേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഓം തത്സത് എന്നുള്ള വാക്ക്. ആ വാക്ക് ഉച്ചരിച്ചു കഴിഞ്ഞാൽ അതെല്ലാം കൃഷ്ണാർപ്പണമാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാ കർമ്മങ്ങളും ഭൗതികമാണ്, അതുമൂലം നമുക്ക് ഒരിക്കലും ആധ്യാത്മിക പ്രയോജനം ലഭിക്കില്ല, നമ്മുടെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാം തന്നെ അസത്താണ് എന്ന്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറയൂ മാതാജി. ലെവൽ 3 ക്ലാസ് ശനിയാഴ്ചയും ഞായറും തിങ്കളാണോ എന്നാ പറഞ്ഞ മാതാജി? ആ ഞായറും തിങ്കളുമാണ് ഇപ്പോൾ എടുക്കുന്നത്. ഞായറാഴ്ച 7 മണിക്ക്. അത് വിദ്യ മാതാജിയാണ് എടുക്കുന്നത്. അപ്പോൾ അതും കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ് ആണ്. അപ്പോൾ നിങ്ങൾ ഏത് ക്ലാസ്സിൽ ചേർന്നാലും കുഴപ്പമില്ല, കണ്ടിന്യൂസ് ആയിട്ട് അത് റൊട്ടേഷൻ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾ ഇപ്പോൾ ചേരുന്ന ക്ലാസ്സിൽ പഠിക്കുക. കൂടുതൽ വേണമെങ്കിൽ അവിടെയും യൂട്യൂബ് ലിങ്ക് ഉണ്ടാകും, നിങ്ങൾക്ക് യൂട്യൂബ് ലിങ്കും കേൾക്കാം. അപ്പോൾ നിങ്ങൾ അത് ഒരു പുസ്തകം കഴിഞ്ഞാൽ അടുത്ത പുസ്തകം, അതിങ്ങനെ റൊട്ടേഷൻ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. കാരണം ലെവൽ 2 ക്ലാസ്സുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് സ്റ്റുഡൻസ് ലെവൽ 3യിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് ക്ലാസ്സിൽ ചേർന്നാലും വീണ്ടും ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. കൂടാതെ ലെവൽ 3യിൽ ഭഗവത്ഗീതയുടെ പ്രസന്റേഷൻസും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഭഗവത്ഗീത നിങ്ങൾ നിരന്തരം വായിച്ചു കൊണ്ടിരിക്കുക. പ്രസന്റേഷൻ നിങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ട് ക്ലാസ്സിൽ വായിക്കേണ്ടതുണ്ട്. അതും ഒരു സ്റ്റഡി മെറ്റീരിയൽ ആണ് അതിൽ ലെവൽ 3യിൽ. അപ്പോൾ നിങ്ങൾ നിരന്തരം ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം. കൂടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കണം. കാരണം നമ്മുടെ കർമ്മഫലങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് വഴിയാണ് നമുക്ക് ഈ ഭഗവത്ഗീത കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നത് കൂട്ടി വരണം. ലെവൽ 3യിൽ മിനിമം 4 മാലയാണെങ്കിലും വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂട്ടി വരിക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമ്മള് ലെവൽ 2 ക്ലാസ്സിൽ ഒന്നുകൂടെ ഇരിക്കാനാണെങ്കിലോ? ഇരിക്കാം മാതാജി, കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്യാം. ലെവൽ 2 ഇനി ഫസ്റ്റ് ചാപ്റ്റർ ആരംഭിക്കുന്നത് 24th സാറ്റർഡേ, 24th തോന്നുന്നു സാറ്റർഡേ. ഈ 18 ഇപ്പൊ ഒരു 18 ദിവസത്തെ ക്ലാസ് മിനിഞ്ഞാന്ന് തിങ്കളാഴ്ച തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ക്ലാസ് 18 ദിവസം കഴിഞ്ഞാൽ ആ ശനിയാഴ്ച ഫസ്റ്റ് ചാപ്റ്റർ തൊട്ട് ലെവൽ 2 വീണ്ടും ആരംഭിക്കുന്നുണ്ട്. അതിന്റെ ലിങ്ക് കിട്ടും അല്ലേ? ഓ മാതാജി, ഒന്നുകൂടി ഇരുന്നെങ്കിൽ ശരിയാകുള്ളൂ. ഓ മാതാജി, അതിന്റെ ലിങ്ക് എല്ലാ ഗ്രൂപ്പിലും ഇടുന്നതായിരിക്കും. ലെവൽ 2 ആരംഭിക്കുമ്പോൾ അതിന്റെ ലിങ്ക് എല്ലാ ഗ്രൂപ്പിലും ഇടുന്നതായിരിക്കും മാതാജി. ഹരേ കൃഷ്ണ. അപ്പോൾ ലെവൽ 2ൽ ഒരു തവണ കൂടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കാം. കാരണം സാറ്റർഡേ സൺഡേ ആയിരിക്കും ക്ലാസ്. അത് അല്ലി ഉണ്ണി മാതാജി എടുക്കുന്നു ക്ലാസ്. എന്റെ ക്ലാസ് ഇപ്പോൾ 5 അധ്യായം കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ചാപ്റ്റർ സാറ്റർഡേ സൺഡേ ഒരു ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അല്ല ലെവൽ 3യിൽ വേണമെങ്കിൽ ലെവൽ 3യിൽ ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് ഞാൻ നാളെ അയക്കുന്നതായിരിക്കും. ലെവൽ 3യുടെ ലിങ്ക്. ലെവൽ 3യിലേക്ക് പോകുന്നവർ ലെവൽ 2വിന്റെ ക്വിസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റും കൂടി വാങ്ങിച്ചോളുക. സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് സ്വയം ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതെല്ലാവരും എടുക്കണം. ലെവൽ 3യിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. പുസ്തകങ്ങൾ വായിക്കണം. പുസ്തകത്തിന്റെ ലിസ്റ്റും ഞാൻ അയച്ചു തരാം. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവരും ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ലെവൽ 2വിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ലെവൽ 1ന്റെ ക്വിസ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പൊ പിന്നെ അല്ല, അപ്പൊ എന്നിട്ട് ഞാൻ ചെയ്തില്ല, ഡൗൺലോഡ് ചെയ്തില്ല. അത് എങ്ങനെയാണ്? ഡൗൺലോഡ് ചെയ്തില്ലായിരുന്നോ സർട്ടിഫിക്കറ്റ്? ലെവൽ 2ന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ലെവൽ 1ലെ ക്വിസ് കംപ്ലീറ്റ് ആക്കിയത്. അപ്പൊ ലെവൽ 1ൽ ഒന്ന് കയറി നോക്കും മാതാജി. മാതാജിയുടെ ഇതിലെടുത്ത് നോക്കുമ്പോ അതിൽ എല്ലാ ക്വിസും ഉണ്ട് എന്നുണ്ടെങ്കിൽ 18th ചാപ്റ്റർ ഉണ്ടല്ലോ, 18th ചാപ്റ്റർ കംപ്ലീറ്റ് ആയി എന്നുണ്ടെങ്കിൽ ആ പേജിൽ തന്നെ മാതാജി അത് കംപ്ലീറ്റ് ആക്കുന്നത് വഴി ആ പേജിന്റെ വലതുവശത്ത് മുകളില് സർട്ടിഫിക്കറ്റ് അവിടെ കാണാൻ സാധിക്കും.
അവിടെ ഡൗൺലോഡ് ആരോ ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാല് പിന്നത്തെ നെക്സ്റ്റ് പേജില് സർട്ടിഫിക്കറ്റ് വരും. ഇല്ല, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. മാതാജിയുടെ പേരും ഇമെയിൽ അഡ്രസ്സും പറഞ്ഞു കഴിഞ്ഞാല് മാതാജിക്ക് ഡൗൺലോഡ് ചെയ്ത് തരും. അതുപോലെ തന്നെ ലെവൽ 2-ലും നിങ്ങൾ ക്വിസ് എല്ലാം ചെയ്തു, സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല, ക്വിസ് കംപ്ലീറ്റ് ചെയ്യാൻ എന്തെങ്കിലും തടസ്സം വന്നു എന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കണം, അല്ലെങ്കിൽ മാതാജിനെ വിളിക്കണം. കാരണം മാതാജി നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. വിഷമം വിചാരിക്കരുത്, എല്ലാവരും അറിയിക്കുക. നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ എന്നെ അറിയിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ग्रंथरा श्रीमद् भगवद्गीता की जय, श्रील प्रभुपाद की जय। वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय। हरे कृष्ण।